हरे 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 कृष्ण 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 हरे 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 राम രാമ राम രാമ राम രാമ हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम हरे हरे मज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति सपदान्तिकं वन्देऽहं श्रीगुरौ श्रीयुधः पदकमलं श्रीगुरुं वैष्णवां च श्रीरूपं साग्रजातं सागणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं पर्जनसहितं श्रीकृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सगणललिता श्रीविशाखान्वितं च जगत्पदे गोपेश गोपिका कान्तारानुसुदे देवी प्रणमामि हरिप्रिये पाञ्चाकल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपदागस्वामी इति नामिने नमाचार्यपादाय निधाय कृपप्रदायिने गौरकथादामदाय नगरग्रामधारिणे नमः। विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामी इति नामिने नमस्ते सारस्वते देवे गौरवाणि प्रदारिणे निर्विशेष शून्यवादि पाश्चात्यधारिणे जयो श्रीकृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മള് രണ്ടാമത്തെ അധ്യായത്തിലാണ് അല്ലെ. രണ്ടാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ പാർട്ടാണ്. ഇന്ന് കുറച്ച് ശ്ലോകങ്ങൾ അധികം ഉണ്ട്. അപ്പൊ നമ്മൾക്ക് കുറച്ച് വേഗം പോവാൻ നോക്കാം. അപ്പൊ ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അധ്യായമാണ്. നമ്മൾ ഏറ്റവും അവസാനിപ്പിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ എന്താണ് നമ്മൾക്കത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അറിവ് നമ്മൾക്ക് തരുന്നത് ഈ അധ്യായമാണ് അല്ലെ. നമ്മൾ പറഞ്ഞു എന്താണ്, നമ്മുടെ ശരീരം അല്ല അതിൻ്റെ ഉള്ളിൽ ആത്മാവാണ് എന്നുള്ളത്. ഭഗവത്ഗീത മെയിൻ ആയിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന തത്വം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ എന്തുകൊണ്ട് അപ്പോ നമ്മൾ എത്രത്തോളം നമ്മുടെ ശരീരത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, അതിനേക്കാൾ കൂടുതൽ എന്തുകൊണ്ട് ജീവാത്മാവിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളതാണ്. ഇപ്പൊ എന്താണ്, ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിന് ഇല്ല. ഇത് അറിഞ്ഞ വ്യക്തി വിജ്ഞാനിയാണ് എന്നാണ് പറഞ്ഞത്. ഓക്കെ. അപ്പം നമ്മളുടെ അതായത് ആത്മാവാണ് നമ്മുടെ കൂടെ നിലനിൽക്കുന്നത്, അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പൊ ആ അറിവ് കിട്ടാന്ന് പറയുന്ന, ആ അറിവുള്ള ഒരാളെ വിജ്ഞാനി എന്ന് നമുക്ക് പറയാവുന്നതാണ്. അതാണ് യഥാർത്ഥ ജ്ഞാനം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ അർജുനന്റെ സങ്കടങ്ങൾക്കുള്ള മറുപടിയാണ് ഭഗവാൻ കൊടുക്കുന്നത് അല്ലെ. അപ്പൊ ഏറ്റവും ആദ്യം എന്താ പറഞ്ഞത്, നീ അത്രയും ഉത്തമ ഒരു കുലത്തിൽ ജനിച്ചതിന് ശേഷം ഇങ്ങനത്തെ ഒരു ഇത് നിന്റെ മനസ്സിൽ വരുന്നത് ശരിയല്ല അർജുന എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. നമ്മൾ സാധാരണ ഒരു കുട്ടിയെ എങ്ങനെ പറയാ, എന്താ നീ ഇങ്ങനെ പെരുമാറണേ എന്ന് നമ്മൾ ചോദിക്കില്ലേ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്യുമ്പോൾ. ഞാൻ പറയും ശരി, നിന്റെ അമ്മയും അച്ഛനൊന്നും അങ്ങനെയല്ലല്ലോ, എന്നിട്ട് എന്തുകൊണ്ടാണ് നിനക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുക എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. അതുപോലെയാണ് ഭഗവാൻ ആദ്യം ചോദിച്ചത്. ഇനിയാണ് അപ്പൊ അതിനുശേഷം ഭഗവാൻ എന്താണ് 2:1 മുതൽ കേൾക്കുന്നില്ലേ? കൃഷ്ണ വീഡിയോ ഓഫ് ആണ്. വീഡിയോ കൃഷ്ണ താങ്ക് യു ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയണത്, നമ്മള് ഇവിടെ ഒരു കുടുംബ പാരമ്പര്യം ഉണ്ട്. അപ്പൊ അതൊക്കെ നീ ഓർക്കണ്ടേ. അച്ഛന്റെയും അമ്മയുടെയും സൈഡൊക്കെ പറഞ്ഞു അല്ലെ. കൗന്ദേയാന്ന് വിളിച്ചു, ഭാരതാന്ന് വിളിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞു ഭഗവാൻ. അതിനുശേഷമാണ് ഇനി ഭഗവാൻ ശരിക്കുമുള്ള ഒരു അറിവ് കൊടുക്കുകയാണ് അർജുനന്. എന്താ പറഞ്ഞത്, ഞാനും നീയും എപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, ഇനി ഫ്യൂച്ചറിലും ഉണ്ടാവും എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം. ഏറ്റവും ആദ്യം ഇതാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ ജ്ഞാനയോഗമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭഗവാൻ ഈ ശ്ലോകങ്ങളിൽ കൂടി. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ബുദ്ധിയോഗം വരും കുറച്ച് ശ്ലോകങ്ങൾ കഴിഞ്ഞാല്. അപ്പൊ ഇവിടെ എന്താണ് ആത്മാവ്, അപ്പൊ നമ്മൾ എന്താണ്, അപ്പൊ ആദ്യമായിട്ട് ഭഗവാൻ പറഞ്ഞു തരികയാണ് അല്ലേ, നമ്മൾ ഈ ശരീരമല്ല. അപ്പോ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു എന്റെ കയ്യ് എന്റെ കാല് എന്ന് പറയുമ്പോ ഈ ശരീരമല്ല നമ്മൾ എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കാല് ഞാൻ കയ്യ് എന്നൊക്കെയാണ് പറയേണ്ടത് അല്ലെ. അപ്പൊ അതിന് പകരം നമ്മൾ എന്താ പറയുന്നത്, എന്റെ കാല് എന്ന് പറയുമ്പോൾ വേറെ ഏതോ ഒന്ന് എന്റെ ഉള്ളിലുണ്ട്. അപ്പൊ അത് നമ്മുടെ ശരീരമല്ല എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലായി. ഇനി നമ്മളുടെ മനസ്സാണോ,
അപ്പൊ മനസ്സാണ് നമ്മൾ എന്നുണ്ടെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്ന മാരത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം കറക്റ്റ് ആയിരിക്കണം അല്ലേ? അപ്പൊ നമ്മുടെ മനസ്സിന് എപ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു, അത് നമ്മൾക്ക് ദുഃഖങ്ങളാണ് ഉണ്ടാക്കുന്നത് അല്ലെ? അതുപോലെ തന്നെ അതുപോലെ ഇപ്പോ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തോന്നുകയാണ് അത് എന്താണ് അത് ശാശ്വതമല്ല. ആക്ച്വലി ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ എനിക്കൊരു മൂഡും ഇല്ല, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, കുറച്ചും കൂടി നേരം കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു. അത് കഴിഞ്ഞ് ഒരു 10 മണി കഴിയുമ്പോൾ എനിക്ക് തോന്നുകയാണ് ഓക്കെ ഞാൻ ആക്റ്റീവാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പൊ ഞാൻ ഡള്ളായിരുന്നു. അപ്പൊ എന്ന് പറയുന്നത് ആ സമയത്ത് എനിക്കൊരു ഡൾനെസ് ആണ് ഉണ്ടായിരുന്നത്, എനിക്ക് ഉണ്ടായിരുന്നത് ഡൾനെസ് ആണ്. അതാണ് മനസ്സിന്റെ ഫീലിങ്സ് എന്ന് പറയുന്നത്. അത് ശാശ്വതമല്ല അല്ലെ? ആ ഫീലിംഗ് എന്ന് പറയുന്നത് അപ്പോൾ ഡൾനെസ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ ആക്റ്റീവ് ആയിട്ടാണ് ഇരിക്കുന്നത് അല്ലെ? അപ്പം അതുകൊണ്ട് ആ മനസ്സല്ല നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട്. അവിടെ അത് ഒരിക്കലും ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഞാൻ എന്ന് പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇതെല്ലാം ടെമ്പററി ആയിട്ട് നമ്മുടെ ഉള്ളിൽ വന്നു പോകുന്ന കാര്യങ്ങളായിട്ടാണുള്ളത്. നമ്മളെ സന്തോഷമായാലും ദുഃഖമായാലും അതൊക്കെ അല്ലേ നമ്മൾ മനസ്സുകൊണ്ട് കൺവേ ചെയ്യുന്നത് അല്ലേ? അപ്പൊ മനസ്സുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നു, മനസ്സുകൊണ്ട് ദുഃഖിക്കുന്നു, മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നു, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ശാശ്വതമാണോ? അല്ല. അതുപോലെ തന്നെ ബുദ്ധി എന്ന് പറയുന്നത് എങ്ങനെ അനുസരിച്ചാണ് വരിക? നമ്മൾ ചിലപ്പോ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും, ഭയങ്കര ഞാൻ എന്തായാലും എന്നെ വളരെയധികം ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ് ഏതോ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നു. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു കുട്ടികളെ വെച്ചിട്ട് നമ്മൾക്ക് പറയാം ഒരു കോഴ്സ്. അപ്പൊ ഞാൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തീരുമാനിച്ചുകൊണ്ട് നമ്മൾ ആ കോഴ്സ് എടുക്കുകയാണ്. ബട്ട് മേ ബി ആ കോഴ്സിൽ ചേർന്ന് കഴിയുമ്പോഴാണ് അറിയാം, അയ്യോ എനിക്കിത് പഠിക്കണേക്കാളും കൂടുതൽ വേറെ ഏതെങ്കിലും സബ്ജക്ട് എടുത്താൽ ഞാൻ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്തിട്ടുണ്ടാവും. എനിക്ക് മാത്സ് കുറച്ചും കൂടി ഇഷ്ടമായിരുന്നു, ഞാൻ ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എടുത്തു. അപ്പൊ ഈ മെക്കാനിക്കൽ എനിക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാനൊരു ഡോക്ടർ ആവാനുള്ള കോഴ്സ് എടുത്ത് കഴിയുമ്പോൾ അവിടെ ഡിസെക്ഷൻ ഉണ്ട്, ശരീരങ്ങളെ വെട്ടിമുറിക്കണം, ഇതൊക്കെ ഞാൻ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല, എന്റെ കൈയൊക്കെ വരയ്ക്കുന്നുണ്ട്, എനിക്ക് ആ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. മേ ബി തോന്നാം അല്ലേ? നിറയെ പേരുണ്ട് അങ്ങനെ. അതായത് ഒരു ഫിനാൻഷ്യൽ പ്രോസ്പെക്ട്സ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ പിന്നാലെ പോകുമ്പോൾ അത് നമ്മൾക്ക് യോജിച്ചതല്ല എന്ന് നമ്മൾക്ക് തോന്നാം. അപ്പൊ നമ്മൾ ബുദ്ധി കൊണ്ട് എടുത്ത ചില തീരുമാനങ്ങൾ പോലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് തോന്നും എന്തെന്ന്, അയ്യോ അത് എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഇതായിട്ട് എത്ര 4 കൊല്ലമൊക്കെ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ തോന്നുക, അപ്പൊ ഇതിനേക്കാളും നല്ലത് വേറൊരു തീരുമാനമായിരുന്നു. അപ്പൊ പെർഫെക്റ്റ് അല്ല. അപ്പൊ ബുദ്ധി എന്ന് പറയുന്നത് പെർഫെക്റ്റ് അല്ല, മനസ്സ് എന്നുള്ളതും പെർഫെക്റ്റ് അല്ല. അപ്പൊ നമ്മൾ പറയുന്നുണ്ട് നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു അംശമാണ്. അപ്പൊ അത് പെർഫെക്റ്റ് ആയിരിക്കണം അല്ലെ? അപ്പൊ ഇതൊന്നുമല്ലാത്ത ഒന്നാണ് നമ്മൾ. അതായത് നമ്മൾ മനസ്സല്ല, നമ്മുടെ മിഥ്യാഹങ്കാരമല്ല, ബുദ്ധിയല്ല, നമ്മുടെ മേലെയുള്ള ശരീരവുമല്ല, അതല്ലാതെ വേറെ ഒന്നുണ്ട്. അപ്പൊ അതാണ് ജീവാത്മാവ് എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ ഇനി ഇവിടെ എന്താണ് ഇപ്പൊ 2:15 വരയ്ക്കാണ് നമ്മൾ എത്തിയത് അല്ലെ? യം ഹീന ഹൃദയന്തേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സൗമൃതത്വായ കൽപ്പതേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ആ ജീവാത്മാവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാ ഉണ്ടാവേണ്ടത്? ഏത് ഇതുമില്ല, അവിടെ സുഖമില്ല, ദുഃഖങ്ങളില്ല, അത് ശാശ്വതമല്ലേ? ശാശ്വതമായ ഒന്നിന് എന്താണ് ടെമ്പററി ആയിട്ടുള്ള ശാശ്വതമല്ലാത്ത എന്തും എഫക്റ്റ് ആവില്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ നമ്മളുടെ ശരീരം ശാശ്വതമല്ല. ശാശ്വതമല്ലാത്ത ശരീരത്തിനെയാണ് തണുപ്പും എന്താണ് പറയാ ദുഃഖവും സുഖവും എല്ലാം ബാധിക്കുന്നത്. അപ്പൊ ഇതിലൊന്നും അസ്വസ്ഥനാകുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, അദ്ദേഹം തീർച്ചയായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ എന്താണ് ഇപ്പൊ ഇത് നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് കേട്ടോ. എന്തുകൊണ്ട് ആരാണ് മോക്ഷപ്രാപ്തിക്ക് അർഹനായിട്ടുള്ളത്? ആരാണ്? സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ നിങ്ങൾ ബുക്കുകളൊക്കെ എപ്പോഴും ഒരു നോട്ട്ബുക്കും ഒരു പെന്നും വെക്കുക, വേണ്ട കാര്യങ്ങൾ നോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റില്ല, സമയമില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ശ്ലോക നമ്പർ നോട്ട് ചെയ്യുക, അത് നിങ്ങളുടെ PDF ഉണ്ടാവും അതിന്റെ ഉത്തരം. അപ്പൊ സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില. അപ്പൊ സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരുപോലെ കാണാൻ സാധിക്കുന്ന ഒരാളാണ് എന്നാണ് പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിവുള്ളവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്കർഹനാണ്. ഇതാണ് അതിന്റെ ഉത്തരം. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യം, എന്തായാലും ഞാൻ ഭഗവാനിൽ എത്തിച്ചേരണം, ഭഗവത് ധാമത്തിൽ എത്തിച്ചേരണം, എന്താണ് എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നുള്ളത് നിറവേറ്റണം എന്നുള്ളതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതല്ലാതെ ഒരു ഭൗതിക ഉന്നതി നേടണം, ഞാൻ ഇന്ന പോസ്റ്റിൽ എത്തണം, ഞാൻ 5 വർഷം കൊണ്ട് ഞാൻ ഈ കമ്പനിയുടെ ഡയറക്ടർ ആവും, അങ്ങനത്തെ ലക്ഷ്യങ്ങളല്ല മുക്തിക്ക് അർഹനായിട്ടുള്ള ഒരാളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്താണ്? ഇനി ഞാൻ ഒരു മരണമില്ലാത്ത സ്ഥലത്തേക്ക് പോകണം,
അതാണ് നമ്മളുടെ നിശ്ചയദാർഢ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ. അതുപോലെ സുഖദുഃഖങ്ങൾ, സുഖം വന്നാലും ദുഃഖം വന്നു കഴിഞ്ഞാലും എന്റെ കർമ്മഫലങ്ങൾക്കനുസരിച്ചുള്ള ഒരു ശരീരമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ സുഖം വന്നു കഴിഞ്ഞാലും അത് ഭഗവാൻ എന്റെ പുണ്യങ്ങൾക്ക് എനിക്ക് ഭഗവാൻ തന്ന അനുഗ്രഹമാണ്. ഇനി ദുഃഖം വന്നു കഴിഞ്ഞാലും എന്റെ കർമ്മഫലങ്ങളാണ് ഞാൻ അനുഭവിക്കുന്നത്. ആ രീതിയിൽ അതിനെ കാണാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. അങ്ങനത്തെ ഒരു മനസ്സുള്ള ഒരാൾക്ക് വന്നിട്ട് എപ്പോഴും മുക്തിക്ക് അർഹനാണ്. അയാളില് എന്തായാലും ഒന്നിനും ആഗ്രഹം ഉണ്ടാവില്ല അയാൾക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾക്ക് പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടാവില്ല. അയാളുടെ പ്രവൃത്തികളെല്ലാം എങ്ങനെയായിരിക്കും? അകർമ്മങ്ങളായിരിക്കും. നാസദോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദക ഉഭയോരഭി ദൃഷ്ടോന്ത ത്വനയോ തത്വദർശിഭിഹി. ഇല്ലാത്തതായ ഒന്നിന് ഭൗതിക ശരീരം നിലനിൽപ്പില്ല, സനാതനമായതിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിനു ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പൊ ഇതാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ്? നാസദോ വിദ്യതേ ഭാവോ. അതായത് നമ്മുടെ ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ല അല്ലെ. നമ്മൾ പറഞ്ഞു ഒരു ഇപ്പൊ ഭഗവാൻ തന്നെ എന്താണ് പറഞ്ഞത്? ഞാനും നീയും എപ്പോഴും ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ അതായത് അതിൽ നിന്ന് എന്താണ് വ്യക്തമാവുന്നത്? നമ്മൾക്ക് പുനർജന്മങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇനിയും നമ്മൾക്ക് ജന്മങ്ങളുണ്ട്. ആ ജന്മങ്ങളില് ഈ ശരീരം ആവണമെന്നില്ല. പക്ഷെ നമ്മൾ എന്താണ്, ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ പഴയ ജന്മങ്ങളെ പറ്റി നമ്മൾക്ക് ഓർമ്മയില്ല. അത് ഭഗവാൻ പറഞ്ഞു. എന്താണ് വ്യത്യാസം? നമ്മൾക്ക് എന്ന് പറയുന്നത് സ്ഥൂല ശരീരമാണ് അല്ലെ, നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്ന ശരീരമാണ് നമ്മൾക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ഓർമ്മയില്ല. ഭഗവാൻ എന്തുകൊണ്ടാണ് ഓർമ്മ? ഭഗവാന്റെ ശരീരം മാറുന്നില്ല, ഭഗവാന്റെ സച്ചിദാനന്ദ രൂപമാണ്. ഭഗവാൻ ഇപ്പോഴും ഏത് ജന്മത്തിലും എപ്പോ വന്നു കഴിഞ്ഞാലും ഭഗവാൻ ഭഗവാനാണ്. ഭഗവാന്റെ ശരീരത്തിന് പഞ്ചഭൂതങ്ങൾ നിർബന്ധങ്ങളിലല്ല അല്ലെ. അതുകൊണ്ട് ഭഗവാൻ ഓർമ്മയുണ്ട്. നമ്മുടെ ശരീരം മാറുന്നത് കൊണ്ട് ആ ശരീരത്തിനനുസരിച്ചുള്ള ഓർമ്മകളാണ് നമ്മൾക്കുള്ളൂ. നമ്മുടെ മെമ്മറി പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇനി പോകുന്നത് ഒരു മൃഗത്തിന്റെ ശരീരമാണെന്നുണ്ടെങ്കിൽ ആ മൃഗത്തിന്, ഒരു നായയുടെ ശരീരത്തിലാണെങ്കിൽ ആ നായയ്ക്ക് അനുസരിച്ചാണ് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കുന്നത് അല്ലെ. അപ്പൊ അതായത് കഴിഞ്ഞ ജന്മത്തിലെ മനുഷ്യ ജന്മത്തിന്റെ ഓർമ്മ നമ്മൾക്ക് ഉണ്ടാവില്ല, മെമ്മറി നശിക്കും. എന്തുകൊണ്ടാണ്? ആ ശരീരം നമ്മളുടെ മാറി. ആ ശരീരത്തിനനുസരിച്ചാണ് നമ്മളുടെ ബുദ്ധി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട്. പക്ഷെ ഭഗവാന്റെയോ? ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപമാണ്. ഭഗവാന്റെ ശരീരം മാറുന്നില്ല, എപ്പോഴും ഭഗവാന്റെ ശരീരം അത് തന്നെയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭഗവാനെല്ലാം ഓർക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ആത്മാവിന്, പക്ഷെ നമ്മുടെ ആത്മാവിന് നാശമില്ല. അതിന്റെ ഉള്ളിൽ അത് ഭഗവാന്റെ ശാശ്വത അംശമാണ്. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവര്. അപ്പൊ തത്വദർശികൾ, അതായത് ഈ ജ്ഞാനമുള്ള ആൾക്കാര്, അറിവുള്ള ആൾക്കാർ എന്ന് പറയുന്ന ആൾക്കാർക്ക് ഇത് അറിയാം. എന്തെന്ന്? നമ്മുടെ ആത്മാവിന് നാശമില്ല, നമ്മുടെ ശരീരം നശിക്കാൻ പോകുന്നതാണെന്ന്. അപ്പൊ അവര് ശരീരത്തിന് ഓവറായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. അതിനേക്കാൾ കൂടുതൽ എന്താണ്? ആത്മാവിനെ എങ്ങനെ നന്നാക്കി വെക്കണം, എല്ലാ നല്ല ചിന്തകളും നമ്മൾക്ക് വരണം, മറ്റുള്ളവരോട് കാരുണ്യം ഉണ്ടാവണം, അവർക്ക് നല്ലത് വരുന്ന പോലെ നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ സത്വഗുണത്തിലായിരിക്കും നമ്മുടെ എല്ലാ പ്രവൃത്തികളും എന്നാണ് അവർ വിചാരിക്കുക. അപ്പൊ രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. ഇതാണ് പറയുന്നത് എന്താണ്? നമ്മളുടെ ആത്മാവിന് ആണ് ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേന്ന് പറഞ്ഞില്ലേ വിജ്ഞാനികൾക്ക്. വിജ്ഞാനികൾ അങ്ങനത്തെ ആൾക്കാരാണെന്ന് പറഞ്ഞില്ലേ. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസമാണിത്. സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതും ആത്മാവ് ശാശ്വതവും അത്രേ. അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ ഇനി ഭഗവാൻ പറയാണ്, ജ്ഞാനയോഗം തുടങ്ങുകയാണ് നമ്മളുടെ. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. എപ്പോഴാണ്? ഇപ്പൊ നമ്മൾ ഇതാണ് സംബന്ധ എന്ന് പറയുന്നത്. ഭഗവാനോടുള്ള ബന്ധം നമ്മൾ പുനഃസ്ഥാപിക്കണം. കാരണം ഭഗവാനാണ് സൃഷ്ടിച്ചത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് നമ്മളൊക്കെ നമ്മളുടെ ആത്മാവിന്റെ തുടക്കം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടായിട്ടുള്ളത് ഭഗവാന്റെ ധാമത്തിലാണത്രേ. അപ്പൊ ആ ധാമത്തിൽ നിന്ന് പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്നു എന്ന് ചോദിക്കാം. നമ്മള് ക്രിസ്ത്യൻ ഇതിലാണെങ്കിൽ ആദം ഹവ്വ എന്ന് പറഞ്ഞു അല്ലെ, ഏതോ ഒരു ആപ്പിൾ കഴിച്ചിട്ട് താഴെ വന്നു എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഇതിൽ എന്താണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ, അവിടെ ഉണ്ടായിരുന്നപ്പോ നമ്മൾക്ക് തോന്നി ഭഗവാന്റെ കീഴിലാണ്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ജീവിച്ചിരുന്നത് അല്ലെ. അപ്പോ നമ്മളിൽ ചിലർക്കെങ്കിലും തോന്നി എന്നാണ് പറയുന്നത്, എനിക്ക് ആസ്വദിക്കണം, ഞാൻ ഭഗവാനാവണം എന്നുള്ള, ആ യജമാനനാവണം, ഞാനാണ് എല്ലാത്തിന്റെയും ഇത് കൺട്രോളർ ഞാനാവണം എന്നുള്ള ഒരു ആശ വന്നു അത്രേ. അപ്പൊ അങ്ങനെ വന്ന ആൾക്കാരാണ് അപ്പൊ ഭഗവാൻ ആഗ്രഹപൂർത്തിക്കായിട്ട് നിങ്ങൾ ഇഷ്ടം പോലെ ജീവിക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മള് വന്നേക്കുന്ന സ്ഥലമാണ് ഇത്, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഇനി നിങ്ങൾക്കൊരു സംശയം വരാം, ശരി, ഇപ്പൊ നമ്മളോട് പറയേണ്ട ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ പറയുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ വീണ്ടും ഈ ഭൗതിക ലോകത്തേക്ക് വരില്ലേ എന്നുള്ളത് നമുക്ക് ചോദിക്കാം. അതിന്റെ ഉത്തരം എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ഒരു ചെറിയ കുട്ടികളോട് പറയും, അയ്യോ തീയില് കാല് വെക്കരുത്, കുറെ വാൺ ചെയ്യും, കാല് പൊള്ളും, നല്ല വേദന ഉണ്ടാവും എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും അല്ലെ. പക്ഷെ അത് കൂട്ടാക്കാണ്ട് എന്ത് ചെയ്യുന്നു?
ആ കുട്ടി വന്ന് കാല് വന്നു കഴിഞ്ഞിട്ട് തീയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീ പൊള്ളിക്കഴിഞ്ഞിട്ട് അതിന്റെ വേദന അനുഭവിച്ച ഒരാള് വീണ്ടും ആ തീയിൽ ഏതെങ്കിലും ആൾക്കാർ പോയി അവിടെ നിൽക്കൂ, കാല് വെക്കൂ? ഇല്ല. നമ്മൾ തീ കാണുമ്പോഴേക്കും നമ്മുടെ കാല് വരില്ല. ചൂടുവെള്ളം എപ്പോഴെങ്കിലും നമ്മുടെ കയ്യിൽ ചൂടുവെള്ളത്തിൽ വെച്ചിട്ട് നമ്മൾ പൊള്ളിയിട്ടുണ്ടെങ്കിൽ ഒരു ചൂടുവെള്ളം കാണുമ്പോൾ പോലും നമ്മുടെ ഉള്ളിൽ ഒരു പേടി വരും. അയ്യോ, കൈ മുക്കണോ, ഇത് ചൂടുവെള്ളമാണോ പച്ചവെള്ളമാണോ? നമ്മൾ സാധാരണ പറയില്ലേ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന്. അപ്പൊ നമ്മൾക്ക് ആ റിയലൈസേഷൻ കിട്ടുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇപ്പൊ ഭൗതിക ലോകത്തിൽ നമ്മൾ പറയും തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ എവിടേക്ക് പോകും? ജയിലിലേക്ക് പോകും അല്ലെ? അപ്പൊ ഒരു ജയിലിലേക്ക് പോയി കഴിഞ്ഞിട്ട് അവിടുത്തെ കഷ്ടം അറിഞ്ഞു. ഇപ്പൊ നമ്മളിൽ ആരെങ്കിലും ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ജയിലിൽ പോകാൻ താല്പര്യം ഉണ്ടോ? ഇല്ലല്ലോ. അത് എന്തുകൊണ്ടാണ്? അവിടെ ഒരു ചീത്ത സ്ഥലമാണ്. അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത് എന്നുള്ളത്. അതുപോലെ ജയിലിൽ പോയി വന്ന ആൾക്കാർ നമ്മളൊരു പുച്ഛത്തോട് കൂടിയിട്ടാണല്ലേ നമുക്ക് കണ്ടില്ല, അയാളുടെ പ്രവൃത്തി എന്തായിരുന്നു, ജയിലിൽ പോയി കിടക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു രീതിയിലാണ് അവരെ കാണുക തന്നെ ചെയ്യുക. അതുപോലെ ഏതെങ്കിലും ഒരാൾ, ഒരു വീട്ടിലത്തെ ഒരാൾ ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് ആ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ആ വീട്ടുകാർ നാണക്കേട് മറിയാണ് പറയുക അല്ലെ? അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡല്ലേ നമ്മൾ. അത് എന്തുകൊണ്ടാണ്? അത്രയും ചീത്ത സ്ഥലമാണ്, അത് നമ്മൾക്ക് അറിയാം. അത് റീഹാബിലിറ്റേഷൻ, ഒരു തെറ്റ് ചെയ്ത ഒരാളെ കറക്റ്റ് ചെയ്യാനുള്ള സ്ഥലം എന്നുള്ള ലെവൽ നോക്കുകയാണെങ്കിൽ അത് നല്ലതാണ്, അല്ലാതെ ഞാൻ പറയുന്നില്ല. പക്ഷെ ജയിലിൽ പോവാന്നുള്ളത് ആരും ഇഷ്ടപ്പെടാത്ത കാര്യമാണല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഈ ജയിലിന്റെ ഉള്ളിൽ നമ്മളുടെ വീട്ടിലേക്ക് തിരിച്ചു പോയി കഴിയുമ്പോൾ വീണ്ടും ഒരു ജയിലിലേക്ക് പോകണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടാവുമോ? ഇല്ല. അപ്പോ ഒരു ട്രെയിനിങ് സെന്റർ മാതിരിയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിനെ കാണേണ്ടത്. അപ്പൊ നമ്മൾക്ക് കിട്ടിയ മനുഷ്യജന്മം എന്തിനുള്ളതാണ്? ഭഗവാനിലേക്ക് തിരിച്ചു പോവാനായിട്ട്, ആ ബന്ധം തിരിച്ച് സ്ഥാപിക്കാനുള്ളതാണ്. അപ്പൊ പൂജ്യൻ എന്ന് പറയുന്നത് ആരാണ്? പൂജ്യൻ എന്ന് പറയുന്നത് ഭഗവാൻ, പൂജകൻ എന്ന് പറയുന്നത് പൂജിക്കുന്ന ആള്, നമ്മള്. ആ ശാശ്വത ബന്ധം, അതിനെയാണ് സംബന്ധം. ഭഗവാനുമായിട്ടുള്ള ആ സംബന്ധം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ മറന്നു കിടന്ന റിലേഷൻ നമ്മൾ പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. അപ്പൊ എന്താണ്? അപ്പൊ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുകയും ചെയ്യുമ്പോൾ അപ്പൊ നമ്മൾക്ക് മനസ്സിലാവണം, ഭഗവാനാണ് പരമദിവ്യ പുരുഷോത്തമൻ. അതുപോലെ തന്നെ ഭഗവാന് മരണമില്ല, ഭഗവാന്റെ കൺട്രോളിലാണ് എല്ലാം ഉള്ളത്. നമ്മൾ അനുഭവിക്കുന്നത് എല്ലാം ഭഗവാന്റേതാണ്. നമ്മളുടേതായിട്ട് ഒന്നും, ഒരു മുട്ടുസൂചി പോലും ഇല്ല എന്ന് പറയില്ലേ, നമ്മളുടേതായിട്ട് ഒന്നും ഇല്ല. എല്ലാം ഭഗവാൻ തന്നിട്ട് അനുഭവിക്കുന്നതാണെന്നുള്ള ആ റിയലൈസേഷൻ നമ്മൾക്ക് വരുമ്പോ, ഭഗവാൻ എന്റെ അച്ഛന്റെ അടുത്തേക്ക് എനിക്ക് തിരിച്ചു പോകണം, അത്രയും സ്വത്തുള്ള ഒരാളാണല്ലേ, അപ്പൊ അവിടെ സുഖമായിട്ട് ഇരിക്കണം എന്നുള്ള ആ ഒരു ബോധം നമ്മൾക്കുള്ള വരുമ്പോ അപ്പോഴാണ് നമ്മളുടെ അജ്ഞത നശിച്ചിട്ട് നമ്മൾ ജ്ഞാനികളായി തീരുന്നത്. അവിനാശി തു സദ്വിതീയേന സർവമിതം തദം വിനാശമവ്യയസ്യ കശ്ചിത് കർത്തും അർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അപ്പൊ ഭഗവാന്റെ അംശമാണ് നമ്മുടെ ഉള്ളിലുള്ള ആ ജീവാത്മാവ് എന്ന് പറയുന്നത്. ആ ജീവാത്മാവാണ് ഭഗവാന്റെ അടുത്തേക്ക് പോണത്. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾ ആത്മീയ ലോകത്തിൽ ഭഗവാന്റെ നാമത്തിൽ എത്തുമ്പോൾ നമ്മൾ ആ ജീവാത്മാവ് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ള നമ്മുടെ ഈ സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരമൊക്കെ നമ്മുടെ മാറും. ഇല്ല, നമ്മൾക്ക് സ്ഥൂല ശരീരം ഉടനെ നശിക്കും. ആ സൂക്ഷ്മ ശരീരവും നമ്മളുടെ നശിച്ചു കഴിഞ്ഞിട്ട് ആത്മീയമായിട്ടുള്ള ഒരു ശരീരമാണ് നമ്മൾക്ക് അവിടെ ലഭിക്കുന്നത്. അവിടെ പരമാത്മാവ് നമ്മളുടെ കൂടെ ഇല്ല. ഈ ഭൗതിക ലോകം വിടുന്നത് വരയ്ക്ക്, ആത്മീയ ലോകത്തിൽ എത്തുന്നത് വരയ്ക്കാണ് പരമാത്മാവ് നമ്മുടെ കൂടെ സാക്ഷിയായിട്ടുള്ളത്. ഇപ്പൊ നമ്മളൊരു കൊച്ചുകുട്ടി, അല്ല ചെറിയ കുറച്ച് കൗമാരപ്രായത്തിലുള്ള പിള്ളേര് വീട്ടിൽ നിന്ന് വെള്ളം വെച്ച് വീട്ടിൽ നിന്ന് പോവുകയാണ്, തല്ലുകൂടി പോവാണ്, ഞാൻ ഇനി വരില്ല അവിടേക്ക്, നിങ്ങൾ എന്നോട് കുടിക്കേണ്ട പറയണു, വലിക്കേണ്ട പറയണു, എനിക്ക് എന്റെ ഫ്രണ്ട്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിട്ടിട്ട് പോകണമെന്ന് വിചാരിക്കും. വീട്ടിലേക്ക് പോകുമ്പോഴും അച്ഛനും അമ്മയ്ക്ക് അച്ഛൻ എങ്ങനെയാ ഉണ്ടാവുക? അവരുടെ കുട്ടി പോയത് ശരി, എന്നാലും ഒരാളെ വാച്ച് ചെയ്യാനായിട്ട് വിടും, അറിയുന്ന ഒരാളെ അല്ലേ. അവർ എന്താ അവൻ ചെയ്യണം? അപ്പൊ നേരിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അറിയുന്ന ഒരാളെ വെച്ചിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും, അവൻ എന്തൊക്കെയാ ചെയ്യണേ, അവന്റെ കൂട്ടുകെട്ട് എന്തൊക്കെയാണ് എന്നുള്ളത്. അതുപോലെയാണ് ഈ ഭൗതിക ലോകത്തേക്ക് വരുമ്പോൾ നമ്മുടെ കൂടെ ആത്മാവായിട്ട്, പരമാത്മാവായിട്ട് ഭഗവാൻ വരുന്നത്, സാക്ഷിയായിട്ട് എന്തൊക്കെയാ ചെയ്യുന്നത്, എങ്ങനെ ഇവനെ തിരിച്ചു കൊണ്ട്, പരമാത്മാവിന്റെ ലക്ഷ്യം എപ്പോഴും എന്തായിരിക്കും? ഇവനെ എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകണം. ഭഗവാന്റെ അംശമാണ് പരമാത്മാവ് അല്ലെ. ആ ഭഗവാൻ തന്നെ പരമാത്മാ രൂപത്തില് ഒരംശമായിട്ട് നമ്മുടെ ഉള്ളിൽ വന്ന് നിൽക്കുകയാണ്. പക്ഷെ പരമാത്മാവ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടുള്ള ഭഗവാനല്ല. അതുകൊണ്ടാണ് നമ്മൾ ബ്രഹ്മൻ, പരമാത്മൻ, ഭഗവാൻ എന്നുള്ള റിയലൈസേഷൻ വേറെ വേറെ ആയിട്ട് പറഞ്ഞത് അല്ലെ. നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാനെ അറിയുന്നത് എപ്പോഴാണ്? ആ സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിലുള്ള ഭഗവാനെ കുറിച്ച് അറിയുമ്പോഴാണ് അല്ലെ. അപ്പോ ആ അനശ്വരനായ, അപ്പൊ ആ ശാശ്വതനാണ് നമ്മുടെ ഉള്ളിലുള്ള ആ ജീവാത്മാവ്, ശാശ്വതനാണ്. അതിനെ നശിപ്പിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം. മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരംശം മാത്രം വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മ കണങ്ങളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അത് നിരവധി ഉണ്ട് താനും. അപ്പൊ ഈ ജീവാത്മാവിന്റെ സൈസാണ് പറയുന്നത്. ഒരു തലമുടി നാരിന്റെ 10,000-ൽ ഒരംശം മാത്രമാണ് ആ അത് നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവായിരിക്കുമ്പോൾ.
പക്ഷെ വൈകുണ്ഠത്തിൽ പോകുമ്പോൾ ആ ചതുർബാഹുവായിട്ടുള്ള ഭഗവാൻ എന്ന് പറയുന്നത് വലിയ ഒരാളാണ് അല്ലെ. അപ്പൊ നമ്മളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ അതിന്റെ വലുപ്പമാണ് ഇവിടെ പറയുന്നത്. പരമാത്മാ രൂപത്തിലുള്ള ആ ഭഗവാന്റെ വലുപ്പം അത്രയും ചെറുതായിട്ട് നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിലുണ്ട്. അതാണ് നമ്മുടെ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. നമ്മൾക്ക് ഈ ബുദ്ധിയും ബോധവും ഒക്കെ പ്രവർത്തിക്കുന്നത് ആ പരമാത്മാവിന്റെ സാന്നിധ്യത്തിലാണ്. ആ പരമാത്മാവിന്റെ സാന്നിധ്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ജഡവസ്തു മാത്രമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ ആത്മാവിന് മരണമില്ല. അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്ത ശരീരിണക അനാശിനോ അപ്രമേയസ്യ തസ്മാദ്യുദ്യസ്വ ഭാരത. ഈ ഭൗതിക ദേഹത്തിലെ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്യുക. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്, പറഞ്ഞു കൊടുക്കാണ് എന്തെന്ന്, ജ്ഞാനം പറഞ്ഞു കൊടുക്കാണ്. നീ ഈ ഓരോ ആൾക്കാരും നീ കാണുന്നത് അവരെല്ലാം ആത്മാക്കളാണ്. അവരുടെ ശരീരം ഒരു ആവരണം മാത്രമാണ്. ഈ യുദ്ധത്തില് നീ അവരെ കൊന്നു കഴിഞ്ഞാൽ ഒരു ശരീരമാണ് നശിക്കുന്നത്, അവര് മരിക്കുന്നില്ല. അവര് വേറെ ശരീരത്തിലേക്ക് പോവും, അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പോവും. അതുകൊണ്ട് സങ്കടപ്പെടേണ്ട, നീ ഒരാളെ കൊന്നു എന്നുള്ള സങ്കടം നിനക്ക് വേണ്ട. അവര് ശരീരം നശിച്ചു കഴിഞ്ഞാല്, കാരണം അവര് ഈ യുദ്ധത്തിലായതുകൊണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആരെങ്കിലും പോയിട്ട് ആരോ മുമ്പിൽ കാണുന്ന ഒരാളെ പോയി കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുകയാണ് എനിക്കൊരു കൊല്ലാനുള്ള വെറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കത്തി എടുത്ത് കഴിഞ്ഞിട്ട് ഒരാളെ കുത്തി കൊന്നു കഴിഞ്ഞാല് അതിന് നമ്മൾക്ക് പാപമുണ്ട്. കാരണം ഇവിടെ എന്തുകൊണ്ടാണ് പാപബലി എന്ന് പറയുന്നത്? അത് ധർമ്മയുദ്ധമാണ്. ഭഗവാന്റെ മുമ്പിൽ വെച്ചാണ് ആ കൗരവന്മാരെല്ലാം മരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അവർക്കെല്ലാം മോക്ഷമാണ് കിട്ടാൻ പോകുന്നത്, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റും. അതുകൊണ്ടാണ് അവിടെ ഇതില്ലാത്തത്. ഇതിപ്പോ നമ്മൾ പറയണ്ടല്ലോ, ഒരു സോൾജർ എന്ന് പറഞ്ഞിട്ട് ഒരാളെ കൊല്ലുമ്പോൾ അതിന് പാപമില്ല, കാരണം അത് രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. എന്നാൽ അയാൾ തന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഏതോ കുടുംബ വഴക്കെന്ന് പറഞ്ഞിട്ട് അയാളുടെ ബ്രദറിനെയോ കൊല്ലുകയാണെന്നുണ്ടെങ്കിലോ അതിനെ നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ സ്വാർത്ഥ താല്പര്യങ്ങൾക്കല്ലാണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിനക്ക് പാപമൊന്നുമില്ല, നീ യുദ്ധം ചെയ്യൂ എന്നാണ് പറയുന്നത്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെയും പുലർത്തിപ്പോരുന്നു. അതാണ് ഈ ആത്മാവിന്റെ തേജസ്. ഈ ആത്മാവ് നമ്മുടെ ഉള്ളിലില്ല എന്നുണ്ടെങ്കിൽ, ആത്മാവ് പുറത്തു പോയി കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ മരിച്ചു അല്ലെ. അതാണ്. അപ്പൊ ആത്മാവിന്റെ തേജസ്സാണ് നമ്മളുടെ മുഖത്തെ ചൈതന്യമായാലും ശരി, നമ്മുടെ ആക്റ്റീവ്നെസ് ആയാലും ശരി, എന്ത് ചെയ്യാനുള്ള ഉത്സാഹമായാലും ശരി, അതെല്ലാം ആത്മാവിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പൊ ഈ ഭൗതിക ദേഹത്തിനെ പുലർത്തുന്നത് ആരാണ്? ആത്മാവാണ്, ആത്മാവിന്റെ തേജസ്സാണ്. ഇപ്പൊ സൂര്യപ്രപഞ്ചം, ഈ സൂര്യപ്രകാശം ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഏതെങ്കിലും ചെടികൾ ഉണ്ടാവോ? നമ്മൾക്കെല്ലാം ജീവൻ ഉണ്ടാവോ? ഇല്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ ഈ ഭൗതിക ലോകം എങ്ങനെയാണോ ഒരു സൂര്യപ്രകാശം നിലനിർത്തുന്നത്, അതുപോലെ നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്നത് എന്താണ്? ആത്മാവാണ്, ആത്മാവിന്റെ തേജസ്സാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യദേഹതം ഉപതോ വിജാനീതോ നായം ഹന്തിന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ എന്താ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ശരീരമാണ് എന്താണ് ഈ ആക്രമിക്കാനുള്ള തൃഷ്ണയുള്ളതായാലും ശരി, ഇതായാലും ശരി, എല്ലാം വരുന്നത് നമ്മളുടെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളിൽ കൂടെയാണ്, ആത്മാവിൽ കൂടെയല്ല. ഇപ്പൊ നമ്മള് ഈ ജന്മത്തിൽ പ്യുവർ വെജിറ്റേറിയൻ ആയിരുന്ന ഒരാളാണ് വെക്കൂ. ഓക്കെ, അയാൾ മരിച്ചിട്ട് ഏതോ കാരണം കൊണ്ട് അടുത്ത ജന്മത്തിൽ സിംഹമായിട്ട് ജനിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സിംഹത്തിന്റെ ഭക്ഷണം എന്താണ്? ഓൺലി വന്യമൃഗങ്ങളാണ് അല്ലെ. ആലോചിക്കണം. അപ്പൊ ആത്മാവിന്റെ സ്വഭാവമല്ല എന്തെന്ന് ആ ശരീരം കാണിക്കുന്നത്. ഈ ജന്മത്തില് പ്യുവർ വെജിറ്റേറിയൻ ആയിരുന്ന ഒരാള് അടുത്ത ജന്മത്തില് മാംസാഹാരം കഴിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ശരീരത്തിനനുസരിച്ചാണ് നമ്മുടെ ഭക്ഷണ രീതികളായാലും നമ്മുടെ സ്വഭാവങ്ങളായാലും വരുന്നത്. അപ്പൊ ഒരു ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവാത്മാവാണ്, നമ്മുടെ ശരീരമല്ല നമ്മൾ പറഞ്ഞു. അപ്പോ നമ്മുടെ ജീവാത്മാവ് അല്ല കൊല്ലുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഉപദ്രവിക്കുന്നത് നമ്മുടെ ശരീരമാണ്. അതുപോലെ ശരീരം ആരെയാണ് ഉപദ്രവിക്കുന്നത് അല്ലെങ്കിൽ കൊല്ലുന്നത്? വേറൊരു ശരീരത്തിനെയാണ്. അപ്പൊ അവിടെ യുദ്ധം എന്ന് പറയുന്നതായാലും അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നതായാലും ഭൗതിക ശരീരങ്ങൾ തമ്മിലാണ്, ആത്മാക്കൾ തമ്മിലല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നത്? അർജുനന്റെ ശരീരമാണ് യുദ്ധം ചെയ്യുന്നത്. ആ ശരീരം നശിപ്പിക്കുന്നത് വേറൊരു ഭൗതിക ശരീരത്തെയാണ്. രണ്ടും നശിച്ചു പോകുന്ന സാധനങ്ങളാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് അവർ ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പക്ഷെ അതിനനുസരിച്ച് അതാ പറയുന്നത്. അപ്പൊ പിന്നെന്താ, നമ്മൾക്ക് എന്ത് വേണമെങ്കിൽ, എനിക്ക് ഏറ്റവും ഇഷ്ടം ചിക്കനാണ്, അപ്പൊ അതുകൊണ്ട് ഞാനൊരു കോഴിയെ കൊല്ലാം
എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. കാരണം നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു ജീവനെ നമ്മൾ ഹനിക്കുമ്പോൾ അവരും നമ്മളുടെ പോലെ ജീവാത്മാക്കൾ അതിന്റെ ഉള്ളിലുള്ളതാണ്. അവർക്കും ഒരു കുറിപ്പിട്ട കാലമുണ്ട് ഭഗവാൻ തരുന്നത്. ആ കാലത്തിന് മുമ്പ് നമ്മൾ എന്താണ് 2 വർഷം, ഒരു കോഴിയുടെ ജീവിതകാലം 2 വർഷം എന്ന് വെക്കും. മിനിമം 2 വർഷം ജീവിക്കേണ്ട ഒരു കോഴിയായിരുന്നു. ആ കോഴിയെ നമ്മൾ കൊല്ലുന്നത് 6 മാസത്തിലാണ്. ബ്രോയിലർ കോഴി മാറി വളർത്തിയ ഒരു കോഴിയാന്ന് വിചാരിക്കും. അതിന്റെ വലിപ്പം പെട്ടെന്ന് വരും അല്ലെ. അപ്പൊ അതിനെ നമ്മൾ കൊന്നു. അതിനെ കൊന്നിട്ട് നമ്മളെ ഭക്ഷണമാക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ 1.5 കൊല്ലം ഈ 1.5 കൊല്ലം അവന്റെ ആ ജീവിക്കേണ്ട ഒരു ജീവനെയാണ് നമ്മൾ കൊന്നിരിക്കുന്നത്. അപ്പോ ആ ബാക്കി കാലയളവ് 1.5 കൊല്ലം എന്താണ്, ആ കോഴിക്ക് വീണ്ടും ഒരു ജന്മം എടുക്കണം. തന്നെയല്ല ആ കോഴി ആ ജന്മത്തിൽ അനുഭവിക്കേണ്ട പാപങ്ങളും അനുഭവിക്കേണ്ടത് നമ്മളാണെന്നുള്ളത് മനസ്സിലാക്കുക. കാരണം നമ്മൾ ആ പാപം ഏറ്റെടുക്കുകയാണ് കൊന്നിട്ട്. അപ്പൊ എത്ര വലിയ ക്രൂരകൃത്യമാണ് നമ്മൾ ചെയ്യണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ജീവൻ കൊല്ലപ്പെടുന്നില്ല. അതുകൊണ്ട് ജന്തുഹിംസ എന്ന് പറയുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏത് ജീവിയെ ഹിംസിക്കുന്നത് നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. നമ്മൾ ഇപ്പോഴത്തെ ഭൗതിക ലോകത്തിലാണെങ്കിലും നമ്മൾ അങ്ങനെ കൊല്ലുന്നത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ അതൊരു കോമൺ ട്രീറ്റ് ആയി മാറിക്കഴിഞ്ഞു. നമ്മൾക്ക് അതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ലെവൽ വരുന്നത് കൊണ്ട് അതിനെ ആരും പാപമായിട്ട് കാണില്ല. നമ്മൾ എന്താണ്, ഒരു ചീത്ത കാര്യം നമ്മൾ 10 തവണ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അത് പഴകും എന്ന് പറയും. നല്ല കാര്യമാണെങ്കിലും അതെ. അതുകൊണ്ടാണ് നമ്മൾക്കത് പിന്നെ തെറ്റായിട്ട് നമ്മൾക്ക് തോന്നില്ല നമ്മുടെ മനസ്സിന്. അതാണ് നമ്മളുടെ ഒരു രീതി. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. അപ്പൊ ഇവിടെ അർജുനന് പക്ഷെ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? ധർമ്മയുദ്ധമാണ്. അപ്പൊ എല്ലാവരും പറയണം അർജുനൻ നീ യുദ്ധം ചെയ്തേ ആവണം എന്ന് പറയുന്നത് കൊണ്ട് അർജുനന്റെ സ്വന്തം ഇഷ്ടമല്ല അല്ലേ അത്. അപ്പൊ അതുകൊണ്ട് അതിൽ പാപല്യ. നജായതേ മ്രിയതേ വാ കഥാചിൻ നായം പൂത്ത ഭവിതാവാന ഭൂയഃ അജോ നിത്യം ശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാകുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അത് നമ്മൾ പലതവണ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് ഒരിക്കലും നശിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നാൽ നമ്മൾ നിത്യസിദ്ധന്മാരായിട്ട് ഇരിക്കേണ്ടതാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാർ നിത്യബദ്ധ എന്ന് പറയും. ആത്മീയ ലോകത്തിലുള്ള ആൾക്കാർ ഭഗവാന്റെ നാമങ്ങളിലൊക്കെ വൈകുണ്ഠ ലോകങ്ങളിലൊക്കെ ഉള്ള ആൾക്കാർ എന്താ പറയാ? നിത്യസിദ്ധ എന്നാണ് പറയാ. നിത്യസിദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജനന മരണങ്ങളില്ല, അവർക്ക് വ്യാധികളില്ല, അവർക്ക് സങ്കടങ്ങളും ഇല്ല. അത്രയും സുഖമായിട്ടൊരു ലൈഫ്. അപ്പൊ അതിനെ വിട്ടിട്ടാണ് നമ്മൾ ഏതോ ഒരു വാശി കൊണ്ട് ഇവിടെ വന്നിരുന്ന് കഷ്ടപ്പെടേണ്ടതെന്ന് ആലോചിക്കണം. അപ്പൊ ഇനിയെങ്കിലും നമ്മൾ എന്താ വിചാരിക്കണം, നമ്മൾ ഒരബദ്ധം നമ്മൾ ചെയ്തു, ഇനിയെങ്കിലും നമ്മൾ വേഗം തന്നെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ആഗ്രഹം. അപ്പൊ ഈ ആത്മാവിന് ശരിക്കും ജനന മരണങ്ങളില്ല. അപ്പൊ നമ്മൾ ശ്രമിച്ചാൽ, ഒരു മനുഷ്യ ജന്മം നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്, ശ്രമിച്ചാൽ ഈ ജന്മത്തിൽ തന്നെ നമ്മൾക്ക് അവിടേക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്താം. അല്ലെങ്കിൽ 1-2 ജന്മങ്ങൾ കൊണ്ടെങ്കിലും നമ്മൾക്ക് അവിടെ തിരിച്ചെത്താം. അതല്ലാന്നുണ്ടെങ്കിലോ വീണ്ടും പല പല ശരീരങ്ങളെടുത്ത് ആ ശരീരങ്ങൾക്കനുസരിച്ച് ജീവിച്ച് കഷ്ടങ്ങളും ദുരിതങ്ങളുമായിട്ട്. അപ്പൊ 4 തരത്തിൽ ഇപ്പൊ ജന്മ മൃത്യു ജരാവ്യാധി എന്നുള്ളതാണ് നമ്മളുടെ ഇതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ 4 തരത്തിലുള്ള കഷ്ടങ്ങള്, അല്ല 3 തരത്തിലുള്ള കഷ്ടങ്ങൾ നമ്മൾ അനുഭവിക്കും. ഒന്ന് എന്താണ്, ആധ്യാത്മിക ക്ലേശം എന്ന് പറയും. ആധ്യാത്മിക ക്ലേശം എന്ന് പറയുന്നത് നമ്മളുടെ പ്രവൃത്തി കൊണ്ട് നമ്മൾക്ക് വരുന്നത്. ഇപ്പൊ സ്വയം പ്രവൃത്തി കൊണ്ട് നമ്മൾ ദുഃഖിക്കുക എന്ന് പറയില്ലേ. ഇപ്പൊ ഒന്നും വേണ്ട, ഇപ്പൊ എന്താ പറയാ, മറ്റുള്ളവരെ നമ്മൾ ദ്രോഹിച്ചു, ഏതെങ്കിലും ദ്രോഹിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഗിൽറ്റി ഫീലിംഗ് കൂടി ആധ്യാത്മിക ദുഃഖമായിട്ട് നമ്മൾക്ക് പറയാം. അതിന്റെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യാത്തത് കൊണ്ടല്ല. ഇപ്പൊ നമ്മൾ തന്നെ കയ്യിനെ നമ്മൾ എന്തെങ്കിലും നമ്മുടെ കത്തി കൊണ്ട് നമ്മുടെ കൈ മുറിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വരുന്നത് ഒരു ദുഃഖമാണ് അല്ലെ. അപ്പൊ അത് നമ്മുടെ പ്രവൃത്തി കൊണ്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഓവറായിട്ട് ഭക്ഷണം നമ്മൾ കഴിക്കുന്നു. ഓക്കെ, ഇപ്പൊ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവറായിട്ട് ഭക്ഷണം കഴിച്ചു. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ വയർ അപ്സെറ്റ് ആവാണ്, നമ്മൾക്ക് അസുഖങ്ങൾ വരികയാണ്. അങ്ങനെ വരുന്നതാണെങ്കിലും അത് ആധ്യാത്മിക ദുഃഖമാണ്. നമ്മൾ സ്വയം വരുത്തി വെക്കുന്ന, നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മൾ വരുത്തി വെക്കുന്ന ദുഃഖങ്ങളെയാണ് ആധ്യാത്മിക ദുഃഖങ്ങൾ എന്ന് പറയുന്നത്. ഇനി അതിഭൗതിക ദുഃഖങ്ങൾ എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മൾ കൊതുണ്ട് അല്ലെ, മൊസ്കിറ്റോസ്. അപ്പൊ അത് വന്നിട്ട് നമ്മളെ കടിക്കുന്നു. നമ്മുടെ ഇപ്പൊ ചിലവർക്ക് അലർജി ഉണ്ടാവും, അവിടെ ഇങ്ങനെ വീർക്കും. ഉറുമ്പൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ചിലവരുടെ ദേഹം ഇങ്ങനെ വീർത്ത് വരണ കാണാം. അതുപോലെ വേദന എടുക്കും. അതുപോലെ ഏതെങ്കിലും തേനീച്ച അല്ലെങ്കിൽ കടന്നലൊക്കെ നമ്മളെ കുത്തി കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾക്ക് ഇത് വരും അല്ലെ. അങ്ങനത്തെ മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന് നമ്മൾക്ക് വരുന്ന ദുഃഖങ്ങളെയാണ്, ഇതിപ്പോ മനുഷ്യന്മാരും ആവാട്ടോ, ഒരു ഭാര്യ ഭർത്താവിൽ വഴക്കുണ്ടായി അങ്ങോട്ടും പ്രശ്നങ്ങൾ വരുന്നത്, ഇതൊക്കെ അത് മനസ്സുകൊണ്ട് വരുന്ന ദുഃഖമായാലും ശരി, ദേഹത്തിന് വരുന്ന ദുഃഖമായാലും ശരി, രണ്ടും എന്താണ്, അതിഭൗതിക ദുഃഖങ്ങളാണ് എന്ന് പറയും മറ്റുള്ള പ്രാണികളിൽ നിന്ന്. അതല്ലാതെ നമ്മൾക്ക് പ്രളയം വന്നു, അതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ലല്ലോ, അതൊക്കെ ദൈവിക
അതിദൈവിക ദുഃഖങ്ങളാണ്. അപ്പൊ എന്താണ് നമ്മളുടെ ഇതിനനുസരിച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് നാശങ്ങൾ, ഇപ്പൊ ഒരുപാട് പേര് മരിക്കണം എന്നുള്ള ഒരു സമയത്ത് ഒരു പ്രളയം വന്ന് ഒരുപാട് പേര് ഒരുമിച്ച് മരിക്കും അല്ലെ. അത് അവരുടെ കർമ്മഫലങ്ങൾ അവരങ്ങനെയാണ് ഇതാവുണ്ടാവുക. അപ്പൊ അത് അതിദൈവിക ദുഃഖങ്ങളാണ്. അപ്പൊ ഈ 3 തരത്തിലുള്ള ദുഃഖങ്ങളും ഈ ലോകത്ത്, ഭൗതിക ലോകത്ത് വന്ന എല്ലാവർക്കും അനുഭവിക്കണം. പക്ഷെ എന്താണ്, ഈ ആത്മാവിന് ഇതൊന്നും ബാധകമല്ല. ആത്മാവ് മരിക്കാത്തത് കൊണ്ട് നമ്മുടെ ശരീരം വെച്ചിട്ടുള്ള ദുഃഖങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ എന്താണ്, ഇവിടെ കിഴവൻ എന്ന് കരുതപ്പെടുന്ന ഒരാൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല. അപ്പൊ നമ്മളിപ്പോ ആക്റ്റീവായിട്ട്, ഇപ്പൊ ചില ആൾക്കാരെ കാണാൻ ഇപ്പൊ 70 വയസ്സായാലും നല്ല ആക്റ്റീവായിട്ട് പണിയെടുക്കുന്നുണ്ടാവും. അത് അയാളുടെ ശരീരം കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവുക, അയാൾക്ക് അത്രയും ഇതുണ്ടാവില്ല, പവർ ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ആത്മാവിനെ നമ്മൾ അങ്ങനെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവാണ് നമ്മൾക്ക് ആ യൗവനം നിലനിർത്താനായിട്ട് സഹായിക്കുന്നത്. നമ്മുടെ ചിന്താഗതികളെല്ലാം വരുന്നത് എന്താണ്, നമ്മൾ ഫീഡ് ചെയ്യണത് എന്നുള്ളതനുസരിച്ചാണ്, നമ്മൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ശരീരത്തിനുള്ള മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല. ആത്മാവ് എപ്പോഴും ഒരുമാതിരിയാണ് ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ കാര്യങ്ങളും ചെറിയ കാലത്തെ കാര്യങ്ങൾ കൂടി നമ്മൾക്ക് ഓർത്ത് വെക്കാൻ സാധിക്കുന്നത് അല്ലെ. ആ ആത്മാവ് അതേമാതിരി തന്നെ നിലനിൽക്കുകയാണ്. പരമാത്മാവും അണുമാത്രവുമായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തരഭാഗത്ത് കുടികൊള്ളുന്നു. ഇതാണ് പറയുന്നത്. അപ്പൊ രണ്ടും, ഇപ്പൊ ഈ ജീവാത്മാവും പരമാത്മാവും ഉള്ളത് നമ്മളുടെ ശരീരത്തിനുള്ളിലാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഇതിന് മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ 2 പക്ഷികളായിട്ട്, ജീവാത്മാവ് ഒരു പക്ഷിയായിട്ടിരിക്കുന്നു, പരമാത്മാവും പക്ഷിയായിട്ടിരിക്കുന്നു. പക്ഷെ പരമാത്മാവ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? എല്ലാ ഫ്രൂട്ട്സും അതിന് ആ മരത്തിന്റെ ഫലങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് നമ്മൾക്ക് എന്ത് ദോഷമാണ് വരാൻ പോണെന്നുള്ളത് ആ ജീവാത്മാവിന് അറിയില്ല. ആ ജീവാത്മാവ് തിരിച്ചൊന്ന് പരമാത്മാവിനെ നോക്കുന്നുണ്ടെങ്കിൽ അത് ഗൈഡ് ചെയ്യും. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? നമ്മുടെ ഉള്ളില് പരമാത്മാവുണ്ട്. ആ പരമാത്മാവ് എന്താണോ പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കാനാണ് നമ്മൾ വേണ്ടത്. പക്ഷെ നമ്മൾ എന്താണ്, നമ്മൾക്ക് പരമാത്മാവ് ഉണ്ടെന്ന് മറന്നു പോയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? സ്വയം ഇഷ്ടത്തിന് കാര്യങ്ങൾ നടത്തുകയാണ്. വേദാവിനാശിനം നിത്യം യയേനമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഖാദയതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനുമാണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ ഇപ്പൊ നമ്മൾ അറിയാം, ഇപ്പൊ നിങ്ങൾ പഠിച്ചു, ഇപ്പൊ ഓരോരുത്തരും നമ്മൾ പഠിച്ചു എന്തെന്ന്, ആത്മാവിന് നാശമില്ല. അപ്പൊ നമ്മൾ വേറൊരാളെ ശരീരത്തിൽ കൊന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല അല്ലേ. അപ്പൊ ഒരാള് അപ്പൊ ഇത് അറിയുന്ന ഒരാളുടെ കൊലയ്ക്കും കൂട്ടി നിൽക്കില്ല. എന്നിട്ട് നമ്മൾക്കറിയാം ഒരാളെ കൊന്നു കഴിഞ്ഞാല് അയാൾ അനുഭവിക്കേണ്ട പാപങ്ങൾ കൂടി നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് കൂടി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും കൊല്ലാനായിട്ട് പോവോ? കൊല്ലാനായിട്ട് പ്രേരിപ്പിക്കോ? ഇല്ല അല്ലേ. സമാധാനപ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്രാനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാനിട വരാതിരിക്കാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരാളെ മരണശിക്ഷയ്ക്ക് വിധിച്ചേക്കാണ്. അപ്പൊ ഒരു ജഡ്ജ് വന്നു കഴിഞ്ഞിട്ട് അയാൾക്ക് വധശിക്ഷ കൊടുക്കുകയാണ്. ഒരാളെ കൊന്നിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആ ജഡ്ജിന് പാപം ഉണ്ടാവോ? ഇല്ല. കാരണം എന്താണ്? അയാൾ ചെയ്യുന്നത് എന്തിനാണ്? അയാളുടെ നിയമത്തിനനുസരിച്ച് അയാൾ ചെയ്യേണ്ട ഡ്യൂട്ടിയാണ് അയാൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ അർജുനനും എന്താണ് ചെയ്യാൻ പോകുന്നത്? അർജുനൻ ഡ്യൂട്ടി ചെയ്യാണ്. അർജുനന് എനിക്ക് രാജ്യം കിട്ടണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടല്ല അർജുനൻ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾക്ക് പാപങ്ങളില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞില്ലേ, അപ്പൊ പറഞ്ഞു എന്നെ ഉപദ്രവിച്ചു, ഞാൻ അയാളെ ഉപദ്രവിക്കാൻ പോവുകയാണെന്നുള്ള ഒരു മനോഭാവത്തോട് കൂടിയിട്ട് ഒരാളെ കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പാപം തീർച്ചയായിട്ടും നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അടുത്ത ജന്മം, ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജന്മത്തിൽ നമ്മൾക്ക് തീർച്ചയായിട്ടും അനുഭവിക്കാം. ആ ജന്മം അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും ജന്മം എടുക്കുകയും വേണം എന്നുള്ളത് മനസ്സിലാക്കണം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ അന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ. അപ്പൊ വാസാംസി ജീർണാരി, ഇപ്പോ ശ്ലോകം നിങ്ങളിപ്പോ അടുത്ത ലെവലിലേക്ക് വന്നിട്ടാണ്. ഇനി ശ്ലോകമൊക്കെ പഠിക്കാൻ തുടങ്ങണം. കുറേശ്ശെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇമ്പോർട്ടന്റ് 108 ശ്ലോകാസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലഭിക്കും. നെറ്റിൽ നോക്കിയാലേ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ആ ശ്ലോകങ്ങളിൽ ഏതെങ്കിലും പഠിക്കാൻ കഴിവുള്ള, ഇപ്പൊ ശിവാനിമാരിയുള്ള കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും പഠിക്കാൻ പറ്റും. നമ്മളൊരു റൂട്ടീൻ വെച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ. അപ്പൊ ഇതൊക്കെ ഒരുമാതിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. വാസാംസി ജീർണാരി യഥാവിഹ എന്താ പറയുന്നത്? ഇതിൽ നിന്നാണ് നമ്മൾ പറഞ്ഞു തരികയാണ് ഭഗവാൻ എന്തെന്ന്, നമ്മളുടെ ഉടുപ്പുകൾ മാറ്റിയിട്ട് നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ഉടുപ്പ് അഴുക്കാവുമ്പോൾ എന്ത് ചെയ്യും? അത് മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് ഇടും അല്ലെ. അപ്പോൾ നമ്മൾ ദേഹം കുളിച്ച് വൃത്തിയാക്കിയിട്ട് വേറെ ഡ്രസ്സ് ഇടുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ദേഹം ഉപയോഗിക്കാൻ പറ്റാത്തതായി തീരുമ്പോൾ അതിനുള്ള ഒരു മാർഗമാണ് ഇതെന്ന് അടുത്ത ശരീരം എന്ന് പറയുന്നത്.
അപ്പൊ ഭഗവാൻ നമ്മൾക്ക് എന്ത് ചെയ്യും, ഈ ഉടുപ്പ് മാറ്റിയിട്ട് നമ്മൾ ഈ ആത്മാവിനെ വേറൊരു ശരീരത്തിലേക്ക് മാറ്റി തരും. അത് നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല, അത് ഭഗവാനാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ ശരീരം നമ്മൾ ഉപേക്ഷിച്ച് നമ്മുടെ വേറൊരു ശരീരത്തിലേക്ക് പോകുന്നു. അത്രയേ ഉള്ളൂ ഈ ആത്മാവിന്റെ മാറ്റം എന്ന് പറയുന്നത്. പക്ഷെ അതിന് എന്താണ് നമ്മളുടെ കടമ, എന്താണ് അത് ഏത് ശരീരത്തിലേക്ക് പോകണം എന്നുള്ളതിന്റെ ചോയ്സ് നമ്മൾക്ക് തന്നിട്ടുണ്ട് ഭഗവാൻ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പൊ നമ്മുടെ ഈ ജന്മത്തിൽ നമ്മളുടെ ഉദ്ദേശം എന്തായിരിക്കണം? അടുത്ത ജന്മത്തിൽ ഏത് ശരീരമാണ് എനിക്ക് കിട്ടേണ്ടത് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ഈ ജന്മത്തിൽ ഈ നശിക്കാൻ ശരീരത്തിന് വേണ്ടി ഒരുപാട് സുഖ സൗകര്യങ്ങളും സുഗന്ധദ്രവ്യങ്ങളും പൂശി അങ്ങനെ നടക്കുന്നതിനേക്കാൾ കൂടുതൽ അടുത്ത ജന്മത്തില് നമ്മൾക്ക് ഏത് നല്ല ശരീരത്തിലേക്ക് പോകണം, എങ്ങനെയുള്ള ഒരു ശരീരത്തിൽ പോയാലാണ് എനിക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുക, ഭഗവാനെ കുറിച്ച് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുക, ഭഗവത്ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുക, അങ്ങനത്തെ ഒരു ശരീരം കിട്ടണം എന്നുള്ളതായിരിക്കണം നമ്മുടെ ഉദ്ദേശം. അപ്പൊ ഇവിടെ എന്താണ് ഇത്? ശരിക്കും ഒരു ഉടുപ്പ് മാറ്റുന്നത് പോലെ തന്നെയാണ് അർജുന. നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത് വേറൊരു ശരീരം സ്വീകരിക്കുന്നു മാത്രമേ ഉള്ളൂ. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രമായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. അപ്പൊ ഇതാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഇത് ഇനി ഉപയോഗശൂന്യായി ഒരുപാട് കഷ്ടപ്പെടുകയാണ് അല്ലെ? ഈ വയസ്സായ ശരീരം വെച്ചിട്ട് അതിനെ ഉപേക്ഷിച്ചോളൂ, ഞാൻ വേറെ നല്ല ശരീരം തരാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരീരം തരാണ്. അത് നമ്മുടെ പക്ഷേ ആ ഭഗവാൻ എങ്ങനത്തെ ശരീരമാണ് നമ്മൾക്ക് തരിക? നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ളത്, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ളത്. അപ്പൊ നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മളുടെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ചാണ് നമ്മുടെ ദേഹം എന്ന് പറയുന്നത്. നമ്മൾ എന്തിനോടാണോ കൂടുതൽ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഭക്ഷണപ്രിയനാണ്, എനിക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് നോൺ വെജ് കഴിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ്, അത്രയും ഇഷ്ടപ്പെട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ ആ ഇഷ്ടമാണ് നിറവേറ്റി തരുന്നത്. അത് മാത്രം കഴിക്കുന്ന ഒരു ജീവിയായിട്ട് നമ്മളെ മാറ്റും. ഭഗവാനെ സംബന്ധിച്ച് മനുഷ്യനും സിംഹവും നായും പൂച്ചയും തമ്മിലൊന്നും വ്യത്യാസമില്ല. എല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ് അല്ലെ? അപ്പൊ ഏതാണോ നമ്മളുടെ ആഗ്രഹം അതിനനുസരിച്ചുള്ള ഒരു ദേഹം നമ്മൾക്ക് ഭഗവാൻ തരും. അതല്ല നമ്മളൊരു ബ്രാഹ്മണ കുലത്തിൽ ഇരുന്ന് ബ്രാഹ്മണ ക്വാളിറ്റി നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് ഭഗവാനെ പൂജിക്കണം, ഭഗവാനെ അർച്ചിക്കണം, എപ്പോഴും ഭഗവത് സ്മരണയിൽ ഉണ്ടാവും എന്ന് പറയുന്ന ഒരാളെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിപ്പിക്കും, വൈഷ്ണവ കുടുംബത്തിൽ ജനിപ്പിക്കും. തുടക്കം മുതൽ തന്നെ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ സാധിക്കുന്ന മാതിരി, ഭഗവാന്റെ പൂജകൾ ചെയ്യാൻ സാധിക്കുന്ന മാതിരി. അപ്പൊ അത് നമ്മളുടെ ചോയ്സ് ആണ്. നമ്മളാണ് സെലക്ട് ചെയ്തത് നമ്മൾക്ക് ഏത് ശരീരമാണ് വേണ്ടത്. അതിന് ഭഗവാനെ കുറ്റം പറയാൻ സാധിക്കില്ല. ഒരേ വൃക്ഷത്തിലാണ് രണ്ടുപേരും ഇരിക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാൽ ഉടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ പറഞ്ഞതാണ് അല്ലെ? അപ്പൊ ജീവാത്മാവായിട്ടുള്ള പക്ഷി ആ പരമാത്മാവായിട്ടുള്ള പക്ഷിയുടെ നേരെ തിരിഞ്ഞു കഴിഞ്ഞാല് എന്താണ്? എല്ലാ ദുഃഖങ്ങളെയും മാറ്റിത്തരും ആ പക്ഷി. അത് നമ്മൾക്ക് അറിയണം. നമ്മൾ ഒരു മിനിറ്റ് നമ്മൾ പരമാത്മാവിനെ തിരിഞ്ഞു നോക്കണം. അതായത് നമ്മുടെ ഉള്ളില് പരമാത്മാവുണ്ട്. ആ പരമാത്മാവിനെ സന്തോഷിപ്പിക്കാനായിരിക്കണം നമ്മുടെ പ്രവൃത്തികൾ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപക ന ശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. അപ്പൊ ഇതെന്താ പറയുന്നത്? നമ്മുടെ ആ ഒരു 1/10,000 അല്ലെ? അത്രയും ചെറുതായിട്ടുള്ള ആ ജീവാത്മാവ് ഹൃദയത്തിന്റെ ഉള്ളിലുണ്ട്. ആ ആത്മാവിനെ എന്താണ്? ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനാവില്ല. ഇപ്പൊ നമ്മളുടെ ശരീരത്തിനെ കീറി മുറിച്ച് അത്രയും സ്മോൾ പീസസ് ആയിട്ട് ഡിസെക്ഷൻ ഇട്ട് കഴിഞ്ഞാലും ഈ ആത്മാവിനെ നമ്മൾക്ക് കണ്ടുകിട്ടില്ല. ആത്മാവ് അതിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞിട്ടുണ്ടാവും. മനസ്സിലാവുണ്ടോ പറയണത്? അപ്പൊ ആത്മാവിനെ ആരും കണ്ടുകൊണ്ട് കാണാൻ സാധിക്കില്ല, ഒന്നുകൊണ്ടും നശിപ്പിക്കാനും സാധിക്കില്ല. നമ്മൾ മനസ്സിലാക്കണം. അത് ശാശ്വതനാണ്, ഭഗവാനെ പോലെ തന്നെ സച്ചിദാനന്ദ സ്വരൂപാണ്. ഏത് ശാസ്ത്രീയങ്ങളായ ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറിമുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് സാധിക്കുകയില്ല. അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ ശോഷ്യ ഏവച നിത്യ സർവഗതസ്ഥാണുർ അചലോയം സനാതനക. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. എത്ര നാൾ നമ്മുടെ ശരീരത്തിനെ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞാലും ആ ആത്മാവിനൊന്നും ആവില്ല. ശാശ്വതനും സർവത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അജഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. ഈ ആത്മാവിന് എന്താണ്? നമ്മുടെ ഇപ്പോ ഒരു ആക്സിഡന്റ് പറ്റി കഴിഞ്ഞാൽ ശരീരം മരിക്കുമ്പോ എന്താണ്? അപ്പൊ ആത്മാവ് പുറത്തേക്ക് പോകും അല്ലെ? 70 വയസ്സ് ജീവിക്കേണ്ട ഒരു ശരീരമാണെങ്കിലും എപ്പോഴാണ് ശരീരം നമ്മൾ നശിപ്പിക്കുന്നത്? അപ്പൊ ആത്മാവ് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ആത്മാവിനെ ഒന്നും ചെയ്യാനായിട്ട് ആർക്കും സാധിക്കില്ല. അതിന് എവിടേക്ക് വേണമെങ്കിൽ പോകാൻ സാധിക്കും ഈ ആത്മാവിന് എന്നുള്ളതാണ് പറയുന്നത്. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ
ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരാത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അപ്പൊ ഇന്ന് ക്ലാസ് ഒരു 10 മിനിറ്റ് ലേറ്റ് ആവട്ടോ, നിങ്ങളൊന്ന് സഹകരിക്കണം ഇന്ന് ഇത് മുഴുവനാക്കണമെങ്കിൽ. അപ്പോ വ്യക്തിത്വമാർന്ന ജീവാത്മാവ് എന്ന് പറഞ്ഞാല് ഇത് പറയാനുള്ളതാണ്. എന്താ വെച്ചാ ഇവിടെ എന്താ പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഭഗവാൻ എന്താ പറഞ്ഞത്, നമ്മള് എന്താണ് ഭൂതകാലങ്ങളിലും നമ്മൾ ഉണ്ടായിരുന്നു, ഇപ്പോഴും നമ്മളുണ്ട്, ഇനിയും നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ അർജുനന്റെ അടുത്ത്. അപ്പൊ പറഞ്ഞു, നമ്മൾ എന്ത് പറഞ്ഞു, അപ്പൊ അതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കിയത്, നമ്മൾ തനിച്ചാണ് നിൽക്കുന്നത്, ഭഗവാനും തനിച്ചാണ് നിൽക്കുന്നത് അല്ലെ, ഭഗവാന്റെ നമ്മൾ ലയിക്കുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. വ്യക്തിത്വമായ എന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഇങ്ങനെ പറയാൻ പറ്റുക, എന്തായാലും നീയും ഉണ്ടായിരുന്നു, ഇനി ഫ്യൂച്ചറിലും ഉണ്ടാവുമെന്ന്. ലയിച്ച ഒരു സാധനം തന്നെ നിലനിൽക്കില്ല അല്ലെ, മനസ്സിലാക്കണം അത്. അപ്പൊ ആ ശ്ലോകത്തിന്റെ അർത്ഥത്തിൽ നിന്ന് തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്, നമ്മൾ തനിച്ചാണ് നിൽക്കാൻ പോകുന്നത്, ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ട് ഒരു സമുദ്രത്തിലെ ജലത്തുള്ളി പോലെ. പക്ഷെ എന്താണ്, ആ പരമാത്മാവില് നമ്മൾ ലയിക്കുന്നില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്, ഭഗവാന്റെ സേവകരായിട്ട്, ഭഗവാന്റെ ഇഷ്ട സുഹൃത്തുക്കളായിട്ട്, ഇഷ്ട കാമുകിമാരായിട്ട്, ഇഷ്ട അമ്മമാരായിട്ട് നമ്മള് മാറുകയാണ് ചെയ്യുന്നത്. അത് ഏത് ഭാവത്തിലാണോ നമ്മൾ ഭഗവാനെ കാണുന്നത് ആ രൂപത്തിലേക്ക് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി. നമ്മളിപ്പോ ചിലപ്പോ പറയും അല്ലെ, പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. വ്യക്തിശൂന്യം, ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് കാണുന്നില്ല, പ്രകാശം മാത്രമായിട്ട് കാണുകയാണ് അല്ലെ. അപ്പൊ അങ്ങനെ കാണുന്ന ഒരാളാണ് ഈ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലേക്ക് എത്തുക എന്ന് പറയുന്നത്. അപ്പൊ ഈ ബ്രഹ്മജ്യോതിയിൽ എത്തുന്ന ആൾക്കാർ എന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ, അവിടെ ഒരു പ്രകാശം എന്ന് ആലോചിച്ച് നോക്കൂ. അത് നമ്മൾ ഫോട്ടോൺ എന്ന് പറയുമല്ലേ സാധാരണ, നമ്മുടെ സൂര്യപ്രകാശത്തിന് എന്താ പറയുക, നിറയെ ഫോട്ടോൺസ് ചേർന്നിട്ടുണ്ടായിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് പ്രകാശം വരുന്നതെന്നാണ് പറയുക. അതാണ് നമ്മുടെ സയന്റിഫിക് ഇത് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ ഓരോ ഫോട്ടോണായിട്ട് മാറുകയാണെന്ന് വിചാരിക്കും. ആ ബ്രഹ്മജ്യോതിയിലത്തെ ഓരോ ഫോട്ടോണായിട്ട് മാറിയിട്ട് അത് ലയിച്ചു എന്നുള്ളതാണ് എന്നുണ്ടെങ്കിൽ, അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴത്തേക്ക് വരാൻ പറ്റുമോ? ഇല്ല. അത് ലയിച്ചു കഴിഞ്ഞ ഒരു സ്ഥാനത്ത് താഴെ വരുന്നില്ല. പക്ഷെ നമ്മൾ ജീവാത്മാക്കളായിട്ട് താഴെ വരുന്നുണ്ട് അല്ലെ. ഈ ബ്രഹ്മജ്യോതിയിലുള്ള ആൾക്കാർ പൂർണ്ണമായും ഭഗവാന്റെ അടുത്ത് എത്തുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ എന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ, അവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഒരു ആക്ടിവിറ്റി ഇല്ല. നമ്മുടെ ആത്മാവിനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. വെറും ഒരു കണികയായിട്ട്, ഒരു സ്റ്റഡി ആയിട്ട് നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കൂ? ഇസ് ഇറ്റ് പോസിബിൾ ആണോ? നമ്മുടെ മനസ്സിൽ ഒരു നിമിഷം പോലും നമുക്ക് ചിന്ത ഇല്ലാണ്ട് നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? അങ്ങനത്തെ ഒരു ആത്മാവാണ് നമ്മൾക്ക് ഉള്ളത്. അപ്പൊ എന്താണ്, നമ്മൾക്ക് എപ്പോഴും ഒരു ആക്ടിവിറ്റി വേണം. അത് ഏത് തരത്തില്, ഇപ്പോ നല്ല കാര്യങ്ങളിലായിരിക്കാം, ചീത്ത കാര്യങ്ങളിലായിരിക്കാം, ഏതെങ്കിലും ഒരു തരത്തിൽ നമ്മുടെ മനസ്സ് എപ്പോഴും വ്യാപരിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ സ്വയം ചിന്തിച്ച് നോക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്, ഈ എന്താ പറയാ, അങ്ങനത്തെ ഒരു ഇതെന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾക്ക് സന്തോഷം തരുന്നതല്ല നമ്മുടെ ആത്മാവിന്. അപ്പൊ നമ്മൾ എവിടേക്ക് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, ആ പല ഭാവങ്ങളിൽ, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഭാവങ്ങളിൽ ഭഗവാനെ സേവിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോകാനാണ് നമ്മൾ എത്തേണ്ടത്. അത് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്യോതിക്കും അപ്പുറാണ് ഭഗവാൻ എന്ന് പറയുന്നത്, വൈകുണ്ഠ ലോകങ്ങൾക്കും അപ്പുറാണ് ഭഗവദ്ധാം എന്ന് പറയുന്നത്. ഇത് പരമാത്മാ രൂപത്തിൽ നമ്മൾ കാണുന്ന ഭഗവാൻ, അതെന്ന് പറയുന്ന അഷ്ടാംഗ യോഗികളാണ്. അഷ്ടാംഗ യോഗികൾ മനസ്സിലുള്ള ഭഗവാനെയാണ് ധ്യാനിക്കുന്നത് അല്ലെ, ചതുർബാഹുവായിട്ടുള്ളത്. അപ്പൊ അവര് ഭഗവാന്റെ വൈകുണ്ഠ ലോകങ്ങളിലാണ് എത്തുക. അപ്പൊ അവിടെ എത്തുമ്പോ എന്താണ് പ്രത്യേകത, അവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു ഒഫീഷ്യൽ റിലേഷൻഷിപ്പ് മാറിയാണ് ഭഗവാനെ എന്താണ് റെസ്പെക്റ്റോട് കൂടിയിട്ട് നമ്മള് ഭഗവാനെ ബഹുമാനിക്കും. നമ്മളൊരു സ്കൂളിലെ ഒരു ടീച്ചർ, ഒരമ്മ ടീച്ചറുമാണ് ഒരു കുട്ടി, ആ കുട്ടിയുടെ അമ്മ വന്നിട്ട് ടീച്ചറാണ്, അവരുടെ ക്ലാസ്സിലാണ് ആ കുട്ടി പഠിക്കണേന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. വീട്ടിലെ അമ്മ വന്ന് എങ്ങനെയുണ്ടാവുക, അമ്മയും മോനുമുള്ള സൗഹൃദങ്ങള്, പിണക്കങ്ങള്, ഇണക്കങ്ങള് ഒക്കെ ഉണ്ടാവും. പക്ഷെ സ്കൂളിൽ പോയി കഴിഞ്ഞാലോ, ആ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ആ വീട്ടിലത്തെ മാതിരി ആ കുട്ടിക്ക് അമ്മയുടെ അടുത്ത് ബിഹേവ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആസ് എ ടീച്ചറാണ് ബിഹേവ് ചെയ്യുക അല്ലെ. അപ്പൊ അതുപോലെയാണ് ഒരു വിഷ്ണുവായിട്ടുള്ള റിലേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ വൈകുണ്ഠ ലോകങ്ങളിലുള്ളത്. അപ്പൊ അതിലും നമ്മൾക്ക് പൂർണ്ണ തൃപ്തി കിട്ടാൻ പറ്റില്ല. നമ്മൾക്ക് എങ്ങനത്തെ ഒരു ഇതാണ് ഇഷ്ടം ഉണ്ടാവുക, നമ്മൾ ചെല്ലുന്ന സ്ഥലം എന്ന് പറയുന്നത്, നമ്മൾ നമ്മളായിട്ട് ഇരിക്കാൻ പറ്റണം, നമ്മൾക്ക് പോലെ ഭഗവാനോട് സംസാരിക്കാൻ പറ്റണം, കളിക്കാൻ പറ്റണം, ചിരിക്കാൻ പറ്റണം അല്ലെ. അതെന്ന് പറയുന്നതാണ് ഗോലോക വൃന്ദാവൻ എന്ന് പറയുന്നത്. അപ്പൊ ബുദ്ധിമാന്മാരായിട്ടുള്ള ജീവാത്മാക്കൾ ഭഗവത് സമ്മതത്തിൽ അപ്പോ അങ്ങനത്തെ സ്ഥലത്ത് എത്തും, ഭഗവാന്റെ ധാമത്തിൽ എത്തും എന്നാണ് പറയുന്നത്. അവ്യക്തോയം അചിന്യോയം അവികാര്യോയം ഉച്യതേ തസ്മാദേവം വിധിത്വനം നാനുശോചിതും അർഹസി. അദൃശ്യനും അചിന്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ ഈ ആത്മാവിന് മരണമില്ലാത്തത് കൊണ്ട് തന്നെ അതിനെപ്പറ്റി ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശനിലൂടെയും കാണാനാവാത്ത വിധം സൂക്ഷ്മതമമാണ് ആത്മാവ്. തന്മൂലം അദൃശ്യനും തന്നെ. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് അംഗീകരിച്ചേ പറ്റൂ.
അപ്പൊ എന്താ പറയുന്നത്, നമ്മൾ എങ്ങനെ നമ്മൾ ഏത് പരീക്ഷണങ്ങൾ കൊണ്ടും, ഒരു മൈക്രോസ്കോപ്പ് ആവട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ദൂരദർശൻ അതായത് ടെലസ്കോപ്പ് ആവട്ടെ, ഇങ്ങനത്തെ പല പല ഇത് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷണം നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ആത്മാവിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്രയും ചെറുതുമാണ്, മനസ്സിലാക്കാൻ പറ്റാത്തതുമാണ്. കാരണം എന്താണ്, നമ്മൾ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരങ്ങൾ മാത്രമാണ് നമ്മളിലൊക്കെ ഏത് നമ്മളുടെ ടെലിസ്കോപ്പ് വെച്ച് കഴിഞ്ഞാലും അത് മൈക്രോസ്കോപ്പ് വെച്ചാൽ കാണാൻ പറ്റുള്ളൂ. ഇത് പഞ്ചഭൂത നിർമ്മിതമല്ല. അതുകൊണ്ട് തന്നെയാണ് ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ആത്മാവിനെയും കാണാൻ പറ്റില്ല. പക്ഷെ ആത്മാവിനെ നമ്മൾക്ക് എങ്ങനെയാണ് അറിയുന്നത്? ആത്മാവിനെ അനുഭവിച്ച് മാത്രമാണ് അറിയാൻ പറ്റുള്ളൂ. ഒരു കാറ്റ് അല്ലെ, കാറ്റ് കടന്നു പോകുമ്പോൾ ആ വായുവിന്റെ ഇതെങ്ങനെയാണ് നമുക്ക് അറിയുന്നത്? നമുക്കൊരു ഫീലിംഗ് ആണ്. വായുവിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതുപോലെ തന്നെയാണ് ആത്മാവും നമ്മളുടെ ഉള്ളിലുള്ള ഒരു കോൺഷ്യസ്നെസ്, ആ ഒരു ബോധമാണ്. എന്താണ് ഞാൻ എന്നുള്ള ആ ഒരു ബോധം എന്ന് പറയുന്നതാണ് ആത്മാവ് എന്ന് പറയുന്നത്. അത ചൈനം നിത്യജാതം വാമന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ചോദിതുമർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ ദുഃഖിക്കുക. ഇനി അടുത്ത ഒരു സ്ട്രാറ്റജി എടുക്കുകയാണ് ഭഗവാൻ. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഇനി അതല്ല, ആത്മാവ് ജനിക്കും എന്നേക്കുമായി മരിക്കും ചെയ്യുന്നു എന്ന് തന്നെ വിചാരിച്ചോളൂ. ഓക്കെ, ജനിച്ചു, മരിക്കുന്നതാണ് ആത്മാവ് തന്നെ നീ വിചാരിച്ചോ എന്ന് വിചാരിച്ചോളൂ. എന്നാലും നിനക്ക് ദുഃഖിക്കാനില്ല. എന്താ കാരണം? ശരീരത്തിൽ നിന്ന് ഭിന്നമായി ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലെയുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ്. അപ്പൊ ഇവരെന്താ വിചാരിക്കുന്നത്? ഈ ഭൗതിക പദാർത്ഥങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ശരീരം. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ അതായത് നമ്മൾക്ക് പുനർജന്മമില്ല, ഇതിനു മുമ്പ് ഒരു ജന്മം ഉണ്ടായില്ല, ഈ ഒരു ജന്മം മാത്രമേ ഉള്ളൂ. ഈ ജന്മത്തോടു കൂടി നമ്മുടെ മരണത്തോടു കൂടി അതെല്ലാം നശിച്ചു പോകുന്നു, ആ ആത്മാവ് നശിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഇത്. അപ്പോ കൈക്കരുത്തുള്ളവൻ വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന്റെ ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അയാൾ നിർബന്ധിതരുമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ അങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിലും നിനക്ക് ദുഃഖിക്കാനൊന്നുമില്ലല്ലോ. ഇപ്പോ ആ ഒരു രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ആ ശരീരം എന്ന് പറഞ്ഞാൽ ഇത് നാശിച്ചോ, ഈ ശരീരം നശിക്കുന്നതോടുകൂടി ആത്മാവും നശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാളെ കൊന്നു നമ്മൾ ദുഃഖിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ? അത് എന്തായാലും നശിക്കാൻ പോണ സാധനമാണ്. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതിന് അടുത്ത ഒരു ലെവലില് ഇപ്പൊ ഇതൊന്നും മനസ്സിലാവുന്നില്ല, ചെറിയ ആത്മാവുണ്ട്, അത് ശാശ്വതമാണെന്നൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ ഇങ്ങനെ നിനക്ക് സങ്കല്പിക്കാലോ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ അർജുനനോ, അർജുനൻ എങ്ങനെയാണ്? വൈദിക ധർമ്മം എല്ലാം പഠിച്ച ഒരാളാണ് അല്ലെ അർജുനൻ. അപ്പൊ അർജുനനെ സംബന്ധിച്ച് എന്താണ്? വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന്റെ ബന്ധം. അപ്പൊ ആ സിദ്ധാന്തങ്ങളാണ് ആരനുസരിക്കേണ്ടത്? അർജുനൻ അനുസരിക്കേണ്ടത്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യർത്ഥേ നത്വം ചോദിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി വ്യസനിക്കേണ്ടതില്ല. രണ്ടാമത്തെ കാര്യം എന്താണ്? ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം, മരിച്ചാൽ ജനിക്കും വേണം. അത് ഉറപ്പാണ് അല്ലേ? കാരണം എങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമാണ് നമ്മൾക്ക് ജനിക്കാണ്ടിരിക്കേണ്ടി വരാൻ നമ്മളിപ്പോ പഠിച്ചത്. ഇത്രയും നിങ്ങൾ ഭഗവത്ഗീത ഒരു കോഴ്സ് കഴിഞ്ഞ കാരണം കൊണ്ട് നിങ്ങൾക്ക് അറിയാം, അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്താ പറയുന്നത്? ഭഗവത്ധാമത്തിലേക്ക് പോയാൽ മാത്രം അല്ലേ? അപ്പൊ ഇപ്പൊ നമ്മൾക്ക് എന്താ അറിയാം? ജനിച്ചാൽ എന്തായാലും മരിക്കണം, മരിച്ചാൽ വീണ്ടും നമ്മൾക്ക് ജനിക്കണം എന്നുള്ളത് അറിയാം. അപ്പൊ അത് എന്തായാലും നടക്കും എന്നുള്ളപ്പോ ഇപ്പൊ നീ ഇപ്പൊ അവരെ കൊന്നിട്ടില്ല എന്നുണ്ടെങ്കിലും നാളെയോ മറ്റന്നാളോ അവരെന്തായാലും മരിക്കാൻ പോണതാണ്. അത് നീ ചെയ്യുന്നു വിചാരിച്ചിട്ട് നിന്റെ കർത്തവ്യ നിർവഹണമായിട്ട് നീ അത് ചെയ്യുന്നത് കൊണ്ട് നീ എന്തിനാണ് ദുഃഖിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ഇവിടെ. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ അതുപോലെ അപ്പൊ ഇവിടെയും അത് തന്നെ പറയുന്നത് അനാവശ്യം ഒരു ധർമ്മയുദ്ധം ആയതുകൊണ്ടാണ് അർജുനനോട് ഭഗവാൻ ഇത് പറയുന്നത്. അതല്ലാതെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആരെ വേണമെങ്കിൽ കൊല്ലാം, നശിപ്പിക്കാം എന്നുള്ളതിനെ ഇത് സ്വാധീകരിക്കുന്നില്ല. അത് തെറ്റാണ്, പാപമാണ്. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലിക്കുന്നതിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. ഇപ്പൊ നമ്മൾ പാകിസ്ഥാനുമായിട്ട് ചെയ്യേണ്ടി വന്നൂലേ? അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിരുന്നു അല്ലെ? അപ്പൊ അതൊക്കെ എന്തായാലും വേണ്ടി വന്നാൽ അത് ചെയ്യേണ്ടി വരും. അപ്പൊ അവിടെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന് പാപമില്ല. പക്ഷെ അത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വയം നിലത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അത് പാപമാവുന്നു. ഒരു ഡോക്ടർ വന്ന് കത്തിയെടുക്കുമ്പോൾ അത് ഒരു ജീവനെ രക്ഷിക്കാനാണ്. ഒരു കൊലകാരൻ കത്തിയെടുക്കുമ്പോൾ അത് ഒരു ജീവനെ കൊല്ലാനാണ്. അപ്പൊ രണ്ടാമത്തത് പാപമാണ്, ആദ്യത്തത് ഒരു സേവനമാണ്. ഒരേ പ്രവൃത്തി സേവനമാവും, അതുപോലെ തന്നെ എന്താണ്? പാപവുമാവും. അവ്യക്താദീനി ഭൂതാനി വ്യക്തമാദ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ തത്ര കാപരി ദേവന. അപ്പൊ സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്ത്? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ഇപ്പൊ എന്തായാലും സൃഷ്ടിയിലെ ജീവഗണങ്ങൾ ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ അതായത് ഇപ്പൊ നമ്മൾ എങ്ങനെയാണ്? ഇപ്പൊ നമ്മള് ഒരു ആളുടെ മരണം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ജനിക്കണു അല്ലെ?
അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ എന്താണ് മരിക്കുമ്പോൾ ശരീരത്തിൽ ഇത് കാണാണ്ടാവുകയാണ്, ആത്മാവിനെ കാണാണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, ശരീരം നമ്മൾ നശിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ശരീരത്തിന് ഉള്ളിൽ വരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഭൂലോകത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾക്ക് അവരെ കാണുന്നത്. അപ്പൊ കുറെ സമയത്ത് അവര് നമ്മൾക്ക് പ്രകടമല്ല, അല്ലെ, അവ്യക്തമാണ്. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇത് ഉദ്ദേശിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് നമ്മുടെ ഒരു സൃഷ്ടി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും നാശമുണ്ട്. അതാണ് അനിഹിലേഷൻ എന്ന് പറയുന്നത്. അത് പ്രളയം വരുന്നു, നമ്മൾ പ്രളയം എന്നാണ് അതിനെ പറയുക. അപ്പൊ ആ പ്രളയം വരുമ്പോൾ എല്ലാ ജീവജാലങ്ങളും ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ സൃഷ്ടി വീണ്ടും തുടങ്ങുമ്പോഴാണ്, ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോഴാണ് ഇത് നടക്കുക. ബ്രഹ്മാവ് വീണ്ടും ജനിക്കുമ്പോൾ, ബ്രഹ്മാവിന് വീണ്ടും അടുത്ത ജന്മത്തിന്റെ സമയത്താണ് വീണ്ടും ഈ സൃഷ്ടി വരുന്നത്. അപ്പൊ അത് വരയ്ക്കും എല്ലാം എന്താണ്, അവ്യക്തമാണ്, അതായത് ഭഗവാനിലേക്ക് ലയിച്ചു പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതേ ഗുണങ്ങളോട് കൂടിയിട്ട്, ഏതൊക്കെ ഗുണങ്ങളാണ് ഉണ്ടായിരുന്നത്, ഏത് യുഗത്തിലാണോ അവർ ജനിക്കാൻ യോഗ്യതയുള്ളത്, അതേമാതിരി അവർ പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികർ എന്ന് വിളിക്കുന്നു. ഇത് വിശ്വസിക്കാത്ത ആൾക്കാര്, അതായത് എങ്ങനെയോ ആക്സിഡന്റൽ ആയിട്ട് നമ്മുടെ ശരീരം ഉണ്ടാവുന്നതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ആക്സിഡന്റ്സ് നടന്നുകൊണ്ടിരിക്കണം ഇത്രയും ജീവഗണങ്ങൾ ഉണ്ടാവണമെങ്കിൽ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും ഭൗതിക മൂലങ്ങൾ ചേർന്ന് കഴിഞ്ഞിട്ട് ഒരു ജീവൻ ഉണ്ടാവുന്നു നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ തന്നെയും അതിൽ എത്രത്തോളം ഇതുണ്ട്, ഓരോരുത്തരുടെ ഉള്ളിലും ആ കോൺഷ്യസ്നെസ് എങ്ങനെ വരുന്നു, ഓരോരുത്തരും ഓരോ പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് എങ്ങനെ പ്രവർത്തിക്കുന്നു, ഇതിനൊക്കെ നമുക്ക് ലോജിക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കൂ? ഓരോരുത്തരുടെ ബ്രെയിനും എങ്ങനെയാണ് വർക്ക് ചെയ്യണത് എന്നുള്ളതിന് വല്ല ലോജിക്ക് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല, അല്ലേ? അപ്പൊ ശരീരം ഉടുപ്പ് മാത്രമാണ്, ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക വേഗത്തിന് യാഥാർത്ഥ്യമേ ഇല്ല, സ്വപ്നം പോലുള്ള ഒന്നാണത്. ആശ്ചര്യവത്പശ്യതി കശ്ചിദേനം ആശ്ചര്യവദ്വതി തദൈവ ചാന്യഃ ആശ്ചര്യവച്ചൈനമന്യേ ശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർക്കാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ കേട്ടു, ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്, ഇതൊക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ ചിലവർക്ക് അയ്യോ, എങ്ങനെയാലേ ഭഗവാൻ ഇങ്ങനത്തെ ഒരു ആത്മാവിനെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് നമ്മൾക്ക് തോന്നാം. ചിലവർ എന്താണ് ഭഗവാന്റെ ശക്തികൾ എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്, ആത്മാവ് നോക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ. പക്ഷെ ചില ആൾക്കാർക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി പറഞ്ഞാലും മനസ്സിലാവില്ല, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അവസാനം എന്തിലാ വരുന്നത്, ശരീരം തന്നെയാണ് നമ്മള്, അല്ലെ? എന്റെ ശരീരം, ഞാൻ എങ്ങനെ കാണുന്നു, എന്നെ എങ്ങനെ കാണുന്നു എന്നുള്ളതിനെ ആണ് നമ്മൾ അവസാനം തിരിഞ്ഞ് അവസാനം എന്തിലെത്തും, ശരീരം തന്നെയാണ് നമ്മൾ എന്നുള്ള ഒരു ബോധത്തിലെത്തും. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രമായ ആത്മാവ് കുടികൊള്ളുന്നു എന്നത് വിസ്മയകരം മാത്രമേ, അല്ലേ? ഇത് ഈ കോടാനുകോടി ജീവങ്ങളിൽ ഇത്രയും ചെറുതായിട്ട് ആത്മാവുണ്ടെന്ന് പറയുന്നത് ഒരു വളരെ ഇതായിട്ടുള്ള കാര്യമല്ലേ? അപ്പൊ ഒരു പരിശുദ്ധ കൃഷ്ണഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപറ്റി. അപ്പൊ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഭഗവാന് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്, നമ്മൾ അത്രയും ചെറുതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ പരമാത്മാവ് എന്ന് പറയുന്നത് അത്രയും ഭീമാകാരമായിട്ടുള്ള വിശ്വരൂപം എടുക്കാനും പറ്റും, അതുപോലെ തന്നെ ഒരു അണുമാത്രമായിട്ട് മാറാനും പറ്റും. ഇതൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ഗുരുവിന്റെ സഹായം വേണം. അല്ലാതെ നിങ്ങൾക്ക് ഭഗവത്ഗീത തന്നെ എടുത്തൊന്ന് വായിച്ചു നോക്കി, ഇതൊക്കെ നമുക്ക് മനസ്സിലാവോ? ഇല്ല. ഒരാൾ പറഞ്ഞു തരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ, അല്ലെ? അപ്പൊ ഒരു ഗുരുവിന്റെ സഹായമില്ലാതെ ഒരിക്കലും ഭഗവാനെ പറ്റിയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ചിന്ത മുഴുവൻ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട്, ഈ 3 പ്രകൃതി ഗുണങ്ങളിലും അടിയിലായതുകൊണ്ട് നമ്മൾക്ക് ഇത് ഇങ്ങനെയൊന്നും ചിന്തിക്കാനായിട്ട് സാധിക്കില്ല ഒരു ആചാര്യന്റെ കരുണയില്ലാണ്ട്. ദേഹി നിത്യമവദ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാ സർവാണി ഭൂതാനി നത്വം ചോദിതുമർഹസി. അപ്പൊ എന്താണ്, അപ്പൊ ഇതിപ്പോ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അല്ലെ? ഏതൊരു ജീവനെ പറ്റി വ്യസനിക്കേണ്ടെന്ന്. ആത്മാവ് നാശരഹിതനാണ്, ശരീരം നശ്വരമാണ്, ഭൗതിക ശരീരത്തിന് അതീതമായി ഒരു ആത്മാവുണ്ടെന്ന് കൃഷ്ണനെ പ്രമാണമാക്കി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്താണ്, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അത് ചെയ്യാൻ പറ്റുന്നതാണോ അല്ലയോ എന്നുള്ളതാണ് ഒരു ഹിംസയെ നമ്മൾ സാധൂകരിക്കേണ്ടത്. ഇപ്പൊ നമ്മളുടെ മേല് മുഴുവൻ ഇപ്പൊ പറയാണ്, ഇപ്പൊ ഒരു ആന കുത്താൻ വരികയാണ്, നമ്മളുടെ നേരെ വന്നു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ എന്തായാലും പ്രാണരക്ഷാത്രം ചെയ്യും, അല്ലെ? അപ്പൊ അതെന്ന് പറയും നമ്മൾ അതിനെ ഒരു ഇത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് ഇത് ഹിംസയായിട്ട് മാറുന്നത്. സ്വധർമ്മമഭിചാവേശന വികമ്പിതുമർഹസി ധർമാദ്യയുക്ത്യാചേയോ അന്യക്ഷത്രിയസ്യന വിദ്യതേ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസ്ത്രാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അപ്പൊ എന്താണ്, എന്താണ് നിന്റെ കർത്തവ്യം എന്ന് പറയുന്നത്? യുദ്ധം ചെയ്യലാണ്. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ മുറിവേൽപ്പിക്കുക, രക്ഷപ്പെടുത്തുക. ക്ഷത്രിയൻ എന്ന് പറഞ്ഞ എന്താണ്, ഉപദ്രവങ്ങളിൽ നിന്ന് ആൾക്കാരെ, അതായത് ഒരു ക്ഷത്രിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാരെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരാൾ. അതിനു വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാം, വേറൊരാളെ ഉപദ്രവിക്കാം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അതുപോലെ സ്വധർമ്മം 2 വിധമുണ്ട്. മുക്തനാകാത്തടത്തോളം കാലം
അതായത് നമ്മളിപ്പോ സാധാരണ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇപ്പൊ നമ്മൾ ഒരു ജോലി ഉണ്ടല്ലേ, നമ്മൾ ചെയ്യുന്ന ജോലി, അതാണ് നമ്മുടെ സ്വധർമ്മം എന്ന് പറയുന്നത്. ഇപ്പം ഇതിലിപ്പോ ഇതിന് മുമ്പത്തെ യുഗങ്ങളിലാണെങ്കിൽ ആ 4 കാറ്റഗറി ഉണ്ടായിരുന്നു: ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ. ഇപ്പൊ ക്ഷത്രിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാജ്യം പരിപാലിക്കുന്നവൻ, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേദ ഉപദേശങ്ങൾ നൽകുന്നവൻ, വൈശ്യൻ എന്ന് പറയുന്നത് കച്ചവടം നടന്ന, അന്നൊക്കെ അധികം പശുക്കളെ പരിപാലനമൊക്കെ ആയിരുന്നു അത്. അതുപോലെ തന്നെ ശൂദ്രൻ എന്ന് പറയുന്നത് എല്ലാ വിഭാഗങ്ങളെയും സഹായിക്കുന്ന ആള് എന്നുള്ളതാണ്. അപ്പൊ പക്ഷെ എന്താണ്, അപ്പൊ ഇതാണ് നമ്മുടെ സ്വധർമ്മം. പക്ഷെ ശരിക്കും നമ്മുടെ സ്വധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് നമ്മുടെ കർമ്മങ്ങളെ അർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഓരോരുത്തർക്കും, അത് ശൂദ്രനായാലും കുഴപ്പമില്ല, ക്ഷത്രിയനായാലും കുഴപ്പമില്ല, അവിടെ ഒരു വ്യത്യാസങ്ങളും ഇല്ല. ശൂദ്രൻ തന്റെ കർമ്മം ചെയ്യുന്നതാണ്. ഏത് കർമ്മം ചെയ്യുകയാണെങ്കിലും, ഇപ്പൊ ഒന്ന് വേണ്ട, ഒരു മുടി വെട്ടുന്ന ഒരാൾ എന്നുള്ള ഒരാളെ എടുക്കൂ. അപ്പൊ അവർ ചെയ്യുന്ന കർമ്മം അത് ദോഷമുള്ള കർമ്മമല്ല, മറ്റുള്ളവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇൻഡയറക്ട്ലി എല്ലാ കർമ്മങ്ങളും മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടില് ജോലിക്ക് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ വീട് വൃത്തിയാക്കി അവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പം ഓരോരുത്തരുടെ കർമ്മം എന്ന് പറയുന്നത് സമൂഹത്തിലുള്ള മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. അത് ഏത് ലെവൽ എന്നുള്ളതില്ല, ഭഗവാൻ അങ്ങനെ കാണുന്നുമില്ല. അപ്പോ അങ്ങനെ നമ്മൾ ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ആത്മീയ കർമ്മമാണ്. അതാണ് യഥാർത്ഥ സ്വധർമ്മം എന്ന് പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കർമ്മം. ഒരു ടീച്ചർ ആണെങ്കിൽ ടീച്ചിങ് വേല ചെയ്യുന്നത്, ഒരു ഡോക്ടർ ആണെങ്കിൽ രോഗികളെ ചികിത്സിക്കുന്നത്, അങ്ങനെ ആണ് ആ സ്വധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ശാരീരിക തലത്തിൽ ഇപ്പൊ നമ്മൾ അതന്നെയാണ് വർണ്ണാശ്രമം എന്ന് പറയുന്നത്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്താൽ അത് ശൂദ്രനാണ്. അതുപോലെ രാജ്യം രക്ഷിക്കുന്ന ആൾക്കാർ ചെയ്യുന്നത് ക്ഷത്രിയ ധർമ്മമാണ്. അങ്ങനെ ഓരോന്നിനും. ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അയാൾ വൈശ്യനാണ്. അങ്ങനെയാണ് വർണ്ണാശ്രമ ധർമ്മം അഥവാ ശരീരപ്രകൃതികൾക്ക് അനുസൃതമായ നിയതകർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് മാനവധർമ്മം. അപ്പൊ നമ്മൾ ഒരാളുടെ ജന്മത്തിനനുസരിച്ചല്ല എന്ന് മനസ്സിലാക്കണം. നമ്മൾക്ക് എന്ത് ജോലിയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനനുസരിച്ചായിട്ടാണ് അത് വരുന്നത്. ഗുണകർമ്മ ആണ് അത്. യദൃച്ഛയാചോപന്നം സ്വർഗദ്വാരം അഭാവൃതം സുഖിനക്ഷത്രിയ പാർത്ത ലബന്ധേ യുദ്ധം ഈദൃശം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? യാദൃച്ഛികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർവക്ക കവാടം അവർക്ക് വേണ്ടി. ഇപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഇവിടെ യുദ്ധം ചെയ്യുന്ന ആൾക്കാർക്ക് 2 ഓപ്ഷനാണുള്ളത്. ഒന്ന്, അയാൾ വന്നു കഴിഞ്ഞിട്ട് സ്വർഗത്തിലേക്ക് പോകും മരിച്ച്. അതല്ലാന്നുണ്ടെങ്കിൽ രാജ്യം ഭരിക്കാനായിട്ട് കിട്ടും. അപ്പൊ എന്താണ്? പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കലാണ് അവരുടെ ഇത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർ നിയമന അനുസൃതമായിട്ട് യുദ്ധം ചെയ്യണം. അപ്പൊ അതുകൊണ്ട് അർജുനൻ യുദ്ധം ചെയ്യാണ്ടിരിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? അർജുനൻ മരിച്ചാലും സ്വർഗത്തിലേക്കാണ് പോണ, പാപമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു ഭഗവാൻ. അതല്ലാന്നുണ്ടെങ്കിൽ രാജ്യം കിട്ടി സന്തോഷിക്കാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് ചേത്വാമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തത് സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപം അവാപ്സ്യസി. അല്ല, ധാർമ്മികമായി ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ? അപ്പൊ പക്ഷേ ഈ ധാർമ്മികമായിട്ട് ഈ കടമ അർജുനൻ ചെയ്യുന്നില്ലെങ്കിൽ എന്താ ഉണ്ടാവുന്നത്? അർജുനന് പാപമുണ്ട് എന്നാണ് പറയുന്നത്. ആ ഒരു യുദ്ധവീരൻ എന്നുള്ള യശസ് നഷ്ടപ്പെടും. കാരണം ഇത്രയും വിലാരി അള്ളി വീരനായിട്ടുള്ള അർജുനൻ പേടിച്ചോടി എന്നാണ് പറയുക. കാരണം അനേകം ദേവന്മാരെയൊക്കെ യുദ്ധത്തിൽ ചൊലിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ഗാണ്ഡീവൊക്കെ കിട്ടിയിട്ടുള്ളത്, അല്ലെ? അപ്പോ അതുപോലെ അപ്പൊ ഈ യുദ്ധത്തിൽ ഒഴിഞ്ഞ എന്താണ്? എത്ര ഭീരുവാണ് ഇതൊക്കെ ഒക്കെ വെറുതെ പറഞ്ഞതാണ്. വെറുതെ ദേവന്മാരെ എന്തോ ഇതുകൊണ്ട് കൊടുത്തതായിരിക്കും എന്ന് പറയും, അല്ലെ? ഇത് അപ്പൊ എന്താ നമ്മൾ പറയുന്നത്? യത് യത് ആചരതി ശ്രേഷ്ഠ. ഒരു സമൂഹത്തിലെ ഒരു മാന്യമായിട്ടുള്ള ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആള്, അയാൾക്ക് റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്. കാരണം കുറെ പേര് അവരെ അനുകരിക്കും. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥ കർമ്മം നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരും അത് അനുകരിക്കാൻ ശ്രമിക്കും. നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റിന്ന് ഒരിക്കലും ഒളിച്ചോടരുത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നരകത്തിലേക്ക്, അപ്പൊ ഇങ്ങനെ ഒരു സ്വധർമ്മം ചെയ്യാണ്ട് നമ്മൾ സന്യാസം സ്വീകരിക്കാം എന്നുള്ളത് അർജുനൻ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴാണ് നരകത്തിലേക്ക് പോവാന്നാണ് പറയുന്നത്. നമ്മളുടെ സ്വധർമ്മം ചെയ്യാതിരിക്കുന്നത് പാപമാണ്, അതിന് പനിഷ്മെന്റ് ഉണ്ട്. അപ്പൊ യുദ്ധത്തിൽ വിട്ടു നിൽക്കുന്നതാണ് പ്രോബ്ലം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേവ്യയാം സംഭാവിതസ്യ ചാകീർത്തിർ പരടാതതിരിച്ചതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. അതാണ് എല്ലാവരും പറയും, അല്ലെ? അങ്ങനെ പോരിന് മുമ്പ് തന്നെ രണാങ്കണം വിട്ടുപോയ വീരുവാണെന്ന് പറയും. അതുപോലെ പക്ഷെ എന്താണ്? മാന്യനായിട്ടുള്ള നമ്മള് നിറയെ പേര് കാണാം, അല്ലെ? ഏതെങ്കിലും ഒരു ചീത്തപ്പേര് വരുമ്പോ ആത്മഹത്യ ചെയ്ത് നോക്കാം നമ്മൾ കേൾക്കാം. അത് എന്തുകൊണ്ടാണ്? നമ്മളുടെ സമൂഹത്തിൽ നമ്മൾക്കൊരു വിലയുണ്ടാവും, നിലയുണ്ടാവും. അത് പോവുക എന്ന് പറയുന്നത് ആലോചിക്കാൻ പോലും സാധിക്കില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. നിന്റെ ആ നിലയും വിലയൊക്കെ നഷ്ടപ്പെടും എന്ന് പറയുകയാണ്. പിന്നെ അങ്ങനെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഭയാദ്രണാതു പരതം മത്സ്യന്തേ ത്വം മഹാരഥാഃ
യേശാം ചത്വം ബഹുമതോ ഭൂതോ അയാസ്യസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരം. അപ്പൊ എല്ലാവരും ഇപ്പം അവരോടുള്ള സ്നേഹം കൊണ്ടാണ് അവരെ കൊല്ലുന്നത് പാപമാണെന്ന് വിചാരിച്ചിട്ടാണ് അർജുനൻ ഒളിച്ചോടി പോയതെന്ന് ആരും വിചാരിക്കില്ല. അവരെന്താ വിചാരിക്കുക? കണ്ടു അവര് ഭീഷ്മരെയൊക്കെ കണ്ടപ്പോ തന്നെ പേടി കണ്ട് അവര് വന്നപ്പോ കുറച്ച് യുദ്ധം ചെയ്യാൻ അറിയാവുന്ന ആൾക്കാര് ഓപ്പോസിറ്റ് സൈഡിൽ വന്നപ്പോ അതാ കണ്ടു അർജുനൻ പേടിച്ചോടുകയാണ് എന്നുള്ളതാണ് എല്ലാവരും പറയുക. അവാച്യവാദാംശ ബഹൂൻ ദുഷ്യന്തി തവാഹിതാഹ നിന്ദന്തസ്തവ സാമർത്ഥ്യം തതോ ദുഃഖതരം നുകി. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിൽ ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? അപ്പൊ എല്ലാവരും നിന്നെ പറ്റിയിട്ട് പഴി പറയാനാണ് പോകുന്നത്. എസ്പെഷ്യലി ദുര്യോധനൊക്കെ എന്തായിരിക്കും അവസ്ഥ അല്ലെ? പിന്നെ ആലോചിച്ച് നോക്കൂ. തതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃത നിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പൊ ഇത് വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. രണ്ട് ഓപ്ഷനാണ് ഉള്ളത് എന്നുള്ളത് പറയുകയാണ് ഭഗവാൻ. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപം അവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. എന്താ പറയാ ഇപ്പൊ ഇതിപ്പോ നമ്മൾ പറയുന്നതാണ് ബുദ്ധിയോഗം അല്ലെങ്കിൽ ഭക്തിയോഗം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭക്തിയോഗത്തിൽ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? സുഖവും ദുഃഖവും നമ്മൾ നോക്കരുത്, നമ്മുടെ കർത്തവ്യം. അതായത് ഒരു റിസൾട്ട് പ്രതീക്ഷിക്കാണ്ട് യുദ്ധം ചെയ്യൂ അർജുന എന്ന് പറയാണ് ഇവിടെ, അല്ലെ? അതായത് എന്താണ്? നിഷ്കാമ കർമ്മം. അതായത് എനിക്ക് ഇതിന്റെ റിസൾട്ട് വേണം, ഞാൻ ജയിക്കണം അല്ലെങ്കിൽ തോൽക്കും എന്നുള്ളത് വിചാരിക്കാതെ നമ്മൾ എങ്ങനെ യുദ്ധം ചെയ്യണം? എന്റെ കർമ്മമാണിത് എന്ന് വിചാരിച്ച് യുദ്ധം ചെയ്യൂ എന്നുള്ളതാണ് പറയുന്നത്. കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ അതാണ് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുമ്പോൾ നമ്മൾ സന്തോഷങ്ങളോ സന്താപങ്ങളോ ലാഭങ്ങളോ നഷ്ടങ്ങളോ പരാജയങ്ങളോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ പൂർണ്ണമായും ഒഴുകിയ ആൾക്കാർക്ക് എന്താണ് ലൗകിക പ്രവർത്തനങ്ങളാണ് ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടുമില്ല. അതായത് നമ്മൾ അങ്ങനെ യുദ്ധം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരെ പറ്റി നമ്മൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അത് ഭഗവാൻ നോക്കിക്കോളും. ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്, അല്ലെ? ഇപ്പൊ നമ്മളിപ്പോ നമ്മളുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്ന ആൾക്കാര് അവര് സ്വയം ശരീരം ത്യജിക്കാൻ തയ്യാറാവുന്നുണ്ടല്ലോ. എത്രയോ പേരെയാണ് മരിക്കുന്നത്. അവരപ്പോ എന്റെ ഫാമിലി പിന്നെ ആരാണോ നോക്കുക? അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് വറി ചെയ്യാറുണ്ടോ? ഇല്ല. അതെന്തായാലും എന്താണ് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ ഗവൺമെന്റ് നോക്കിക്കോളും എന്നുള്ള ആ ഒരു പ്രോമിസ് ഉണ്ട് അവർക്ക്, അല്ലെ? അതുപോലെ തന്നെയാണ് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ യുദ്ധം ചെയ്യുമ്പോൾ ഭഗവാൻ നോക്കിക്കോളും എല്ലാം. നമ്മൾ മറ്റേതിനെ കുറിച്ച് ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. കൃഷ്ണാബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റൊരാളോടും കടപ്പാടില്ല. അയാൾക്ക് ആരോടും ബാധ്യതയില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പഠിക്കേണ്ട പാഠം അതാണ്. നമ്മളുടെ റിലേഷൻസിന് വേണ്ടിയിട്ടായാലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇപ്പൊ നമ്മൾ പൈസ കടം കൊടുക്കുകയാണെങ്കിൽ അത് തിരിച്ചു തരുമോ എന്നുള്ളത് നമ്മൾ ബോധേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണ് വിചാരിക്കേണ്ടത്? ഭഗവാൻ തന്ന പൈസയാണ്, ഭഗവാൻ എന്നോട് പറയുന്നു, ഞാൻ അത് ഭഗവാന് വേണ്ടി ഞാൻ കൊടുക്കുന്നു. തിരിച്ചു തരൂല്ലേ എന്നുള്ളത് ഭഗവാന്റെ ചോയ്സ് ആണ്. തന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ പൈസയാണ്, വീണ്ടും എനിക്ക് തരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ എന്റെ നിന്ന് തിരിച്ചെടുത്തു. ആ ലെവലിൽ നമുക്ക് അത് കാണാൻ പറ്റണം. ഏഷാ ദേബിഹിദാസാംഗേ ബുദ്ധിർയോഗേത്തി മാം ശൃണു ബുദ്ധ്യാ യുക്തോയാ പാർത്ഥ കർമ്മബന്ധം പ്രകാശ്യസി. അപ്പൊ ഇത് വരെ എന്താ പറഞ്ഞത്? അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ എന്താ പറഞ്ഞത്? ഇതിനു മുമ്പൊക്കെ ജ്ഞാനത്തിനെ കുറിച്ചിട്ടാണ്, എന്താണ് ശരീരമല്ല ആത്മാവാണ് ഒക്കെയാണ്. ഇപ്പൊ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? നീ എല്ലാ കർമ്മങ്ങളും, ഇതൊന്നും നിനക്ക് മനസ്സിലാവില്ലെങ്കിലും എല്ലാ കർമ്മങ്ങളും എനിക്ക് വേണ്ടി ചെയ്യൂ എന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇതിൽ എങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനാവാം. ഇതാണ് സാങ്കേയോഗം എന്ന് പറയുന്നത് കേട്ടോ. ഇന്ദ്രിയ നിയന്ത്രണം. നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കണം എന്നുള്ളതാണ്. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതായത് ദുഃഖം വരുന്നത് എപ്പോഴാണ്? ദുഃഖം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയത്തിന്റെ വികാരമാണ്. സുഖം എന്ന് പറയുന്നതും സന്തോഷം എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അനുഭവിക്കുന്നതാണ്, നമ്മുടെ ശരീരം അനുഭവിക്കുന്നതാണ്. അപ്പൊ അതൊന്നും ആത്മീയമുള്ള കാര്യമല്ല. അപ്പൊ അതിനനുസരിച്ചാണ് അവര് മരിച്ചാൽ എനിക്ക് ദുഃഖം വരും എന്ന് അർജുനൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരീരബോധത്തോടു കൂടിയിട്ടാണ് പറയുന്നത്, അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്, ഈ അർജുനന്റെ തീരുമാനം എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറയുന്നത്. പക്ഷെ എന്താണ്? ഇന്ദ്രിയങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്? ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിരിക്കണം. നമ്മൾ എന്ന് പറയുമ്പോൾ എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളത് നോക്കിയിട്ട് ഏതാണ് ശരി അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതെങ്ങനെ? നമ്മുടെ പുരാണങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ശരി നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ ശരിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നിലനിൽക്കേണ്ടത്. ചിലപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കുറച്ച് ദുഃഖം വരാം, പക്ഷെ നമ്മൾ ചെയ്യേണ്ടി വരും. നേഹാഭിക്രമം നാശോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഇവിടെ എന്താ പറയുന്നത്?
ഇത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടിയിട്ട് ഏത് ചെറിയ കർമ്മം നമ്മൾ ചെയ്താലും ശരി, അത് അടുത്ത ജന്മത്തിന് നിലനിൽക്കും. നമ്മൾ വളരെ കുറവായിട്ട് ഇപ്പൊ ഹരേ കൃഷ്ണ മാത്രം നിങ്ങൾ ജപിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്നാണ് നിങ്ങൾ അടുത്ത ജന്മത്തിൽ തുടങ്ങേണ്ട, സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അടുത്ത ജന്മത്തില് അത് തന്നെയുമല്ല, പിന്നെന്താണ്, നമ്മൾ ഒരു നല്ല കുടുംബത്തില് ഒരു മനുഷ്യജന്മം അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും ഹരേ കൃഷ്ണ മാത്രം ജപിച്ച ആൾക്ക് ഒരു മനുഷ്യജന്മം പ്രോമിസ് ആണെന്നാണ് പറയുന്നത്. അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരു മനുഷ്യജന്മം ഭഗവാൻ തരും. എന്തിനു വേണ്ടിയിട്ട്? ഈ ഭക്തിയുത സേവനങ്ങൾ തുടരാൻ വേണ്ടിയിട്ട്, നമ്മൾ ഭൗതിക കാര്യങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ എന്താ പറയുന്നത്? ഇതില് നഷ്ടമോ ലാഭമോ ഇല്ല. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. അപ്പൊ എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ഇപ്പൊ ഭഗവാൻ എന്താണ് അർജുനനെ ഉപദേശിക്കുന്നത്? ഭക്തിയോഗമാണ്. ഭക്തിയുടെ കർമ്മങ്ങൾ ചെയ്യൂ, ഭഗവാന് വേണ്ടി സമർപ്പിച്ച് എല്ലാ കർമ്മങ്ങളും നീ ചെയ്യൂ. അപ്പൊ അതിന് പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കും. അപ്പൊ ഈ 1% ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും അതിന്റെ ഫലം ഭഗവാൻ തരും എന്നുള്ളതാണ് പറയുന്നത്. മുഴുവനായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും അത് നമ്മുടെ ദേഹം നശിച്ചാലും അടുത്ത ജന്മത്തിൽ പോയാലും ഒരു നായുടെ, ഇപ്പൊ നമ്മള് ഭരത മഹാരാജാവിന്റെ കഥ പറഞ്ഞൂലേ, അത് മാനായിട്ട് ജനിച്ചിട്ട് പോലും ഈ ഭക്തിയുത സേവനങ്ങളെ കുറിച്ചിട്ട് മാന് ബോധം ഉണ്ടായിരുന്നു. ആ ബോധം ഭഗവാൻ കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ആശ്രമങ്ങളിൽ പോയി ജീവിച്ചത് ആ മാന്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ആ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതോ കാരണവശാലും നമ്മൾക്ക് താഴ്ന്ന കുലത്തിൽ ജനിക്കേണ്ടി വന്നു കഴിഞ്ഞാലും ആ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ഇത് ഭഗവാൻ തരും നമ്മൾക്ക്. വ്യവസായാത്മിക ബുദ്ധി ഏകേക കുരു നന്ദന ബഹുജാഗാഹ്യനന്ദാശ ബുദ്ധയോ അവ്യവസായിന. അപ്പൊ ഇവിടെ ഈ വഴിക്ക് പോകുന്നവര് നിശ്ചയദാർഢ്യമുള്ളവരാണ്. ഇവിടെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, കാരണം ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളത്. പക്ഷേ നമ്മൾക്ക് ഭൗതിക കാര്യങ്ങളിലാവുമ്പോഴോ 1008 ലക്ഷ്യങ്ങളാണ്. ആദ്യം ഈ പരീക്ഷ പാസ്സാവണം, അത് കഴിഞ്ഞ് നല്ല ജോലി കിട്ടണം, അത് കഴിഞ്ഞ് നല്ലൊരു ഫാമിലി ലഭിക്കണം, അത് കഴിഞ്ഞ് ഒരു വീടുണ്ടാക്കണം, ഒരുപാട് ലക്ഷ്യങ്ങളാണ്. പക്ഷെ നമ്മൾക്ക് നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് നമ്മുടെ ലക്ഷ്യം എന്താവണം? ഭഗവത് ധാമത്തിൽ എത്തണം, ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്നുള്ളത് മാത്രമാണെങ്കിൽ അത് ഏത് പ്രായത്തിലും ഏത് സമയത്തും അതേ ലക്ഷ്യം മാത്രമാണ് ഉണ്ടാവുക. ഒരേ ലക്ഷ്യം, വൺ പോയിന്റഡ് അറ്റൻഷൻ എന്ന് പറയും. അപ്പോ അങ്ങനെ അങ്ങനെ ഒരു ദൃഢവിശ്വാസമുള്ള ആൾ മാത്രമാണ് അവിടേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ നമ്മുടെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ പൂർവ്വജന്മങ്ങൾക്കനുസരിച്ച് നമുക്ക് ലഭിക്കുന്നതാണ് അല്ലെ. അപ്പൊ കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവിടെ അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ അവിടെ പാപങ്ങളില്ല നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അതുപോലെ തന്നെ, പക്ഷെ ഈ വ്യക്തി സമൂഹം നമ്മളെന്താണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്റെ പാട്രിയോട്ടിസം ഇന്ത്യ അല്ലാന്നുണ്ടെങ്കിൽ ഇതെന്ന് പറയുമ്പോൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ജാതിയില്ല, മതമില്ല, ഏതുമില്ല, എല്ലാവരും തുല്യരാണ് അവിടെ. ഈവൻ മൃഗങ്ങളും മനുഷ്യരും എല്ലാം തുല്യരാണ് അല്ലെ. അപ്പൊ കൃഷ്ണൻ സംതൃപ്തി. നമ്മൾ എന്താ നോക്കേണ്ടത്? ഏത് സമുദായത്തിന് വേണ്ടി ചെയ്യുന്നു, ഏത് മതത്തിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്. എന്താണ്? ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ട്? അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാവരും പ്രീതിപ്പെടും. കാരണം ഭഗവാനെ പ്രീതിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെയും സങ്കടപ്പെടുത്തില്ല. കാരണം എല്ലാവരും ഭഗവാന്റെ സൃഷ്ടികളാണെന്നുള്ള ഭാവത്തിലല്ലേ നമ്മൾ കാണുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മളോട് ഇഷ്ടമാണ് ഉണ്ടാവുക. ആരും നമ്മുടെ എതിരികളായിട്ടുണ്ടാവില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എല്ലാവരും കൃഷ്ണാവബോധത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് യുദ്ധങ്ങളോ അങ്ങനത്തെ ഏത് പ്രവൃത്തികളും ഉണ്ടാവില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് വേണം? നമ്മൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റില്ല, ഒരു ഗുരുവിന്റെ സഹായം വേണം. യാമിമാം പുഷ്പിതാം വാചം പ്രവദ്യന്തി വിപശ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യതസ്തീതി വാദിനഃ കാമാത്മാന സ്വർഗപരാ ജന്മകർമ്മ ഫലപ്രദ ക്രിയാവിശേഷ ബഹുലം ഭോഗൈശ്വര്യഗതിം പതി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പോ സാധാരണ അല്പബുദ്ധികൾ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ വേദങ്ങളുടെ ആദ്യത്തെ ഭാഗങ്ങളിലൊക്കെ ഈ കർമ്മത്തിനെ കുറിച്ചിട്ടാണ്. ഇന്ന കർമ്മം ചെയ്താൽ ഭഗവാനെ പ്രീതിപ്പെടുത്താം, ഇന്ന ഭഗവാനെ പ്രീതിപ്പെടുത്താൻ പറ്റും, അപ്പൊ നമുക്ക് സ്വർഗങ്ങൾക്ക് പോവാം, ഇന്ന യജ്ഞങ്ങൾ ചെയ്ത സ്വർഗത്തിലേക്ക് പോവാം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിലാണ് ശ്രദ്ധ പതിപ്പിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്വർഗ്ഗലോകത്ത് പോയി കഴിഞ്ഞാൽ നല്ല സുഖമാണ്. അവിടെ ഇതിനേക്കാളും എന്താ പറയാ, അവിടെ അധികം എന്താ പറയാ അസുഖങ്ങളൊന്നും വരില്ല. ജന്മമുണ്ട്, പക്ഷെ അതും എത്രയോ വർഷങ്ങളുണ്ട്, 10,000 വർഷങ്ങളോ 1,00,000 വർഷമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഒരു ജന്മം അവസാനിപ്പിക്കുന്നത്. അപ്പൊ അത്രയും കാലം സുഖിച്ച് ജീവിക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നിറയെ പേര് ആസക്തരാവുക. പക്ഷെ എന്താണ് അതിന്റെ ദോഷം എന്ന് പറയുന്നത്? ഇത് കഴിയുമ്പോൾ നമ്മൾ എന്ത് വരണം? തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചു ഇവിടേക്ക് വരണം. അപ്പൊ എന്താണ്? ഒരു പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ അല്ല അത്, ശാശ്വതമായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പൊ ഈ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്ന ഈ കർമ്മങ്ങൾ ചെയ്തിട്ട് ഹയർ പ്ലാനറ്റ്സിൽ പോയി കഴിഞ്ഞാലും ആ ഫലം കഴിയുമ്പോൾ എന്ത് വരണം? വീണ്ടും ഈ ഭൂലോകത്ത് വരണം, വീണ്ടും നമ്മൾ ജന്മമൃത്യു ജരാവ്യാധി അനുഭവിക്കണം. അപ്പൊ അതിനേക്കാളും നല്ലത് നമ്മൾക്ക് പോവാൻ സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി തിരിച്ചു വരാത്ത ഒരു സ്ഥലത്തേക്ക് പോകുന്നതല്ലേ നല്ലത്? അതല്ലേ ബുദ്ധി? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപകൃത ചേതസാം
വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. അതാണ് പറയുന്നത്, ഭൗതിക കാര്യങ്ങളിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഭഗവാന്റെ കാര്യങ്ങളിൽ താല്പര്യം വരില്ല, അതിൽ മുഴുകിപ്പോവും. അതുകൊണ്ടാണ് അവർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല എന്ന് പറയുന്നത്. ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്തോ നിർയോഗക്ഷേമ ആത്മവാൻ. അപ്പൊ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ് തമസ്, രജസ്, സത്വഗുണം. നമ്മൾ ഏതിലാണ് ഉണ്ടാവേണ്ടത്? സത്വഗുണത്തിൽ ഉണ്ടായാൽ മാത്രമാണ് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഈ ലാഭങ്ങളും നഷ്ടങ്ങളും ഇപ്പൊ നമ്മൾക്ക് എന്താണ്, എങ്ങനെ നന്നായി ജീവിക്കാം എന്നുള്ളതൊക്കെ മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മളുള്ളത് രജോ ഗുണത്തിലും തമോ ഗുണത്തിന്റെയും അധീനതയിലാണ്. നമ്മൾ സത്വഗുണത്തിൽ എത്തുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് ഭഗവാനെ കുറിച്ചിട്ട് ആത്മാവാണ് നമ്മൾ എന്നുള്ള ഒരു ബോധത്തിലേക്ക് നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കുക. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താണ് അർജുനനോട് പറയുന്നത്? അത് സത്വഗുണത്തിൽ നീ ഉയരൂ. അതിനെന്താണ് വേണ്ടത്? അതതോ ബ്രഹ്മ ജിജ്ഞാസ. ഭഗവാൻ എന്താണെന്ന് അറിയണം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, ഭഗവാനും നമ്മളുമുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കണം, ആ മറന്നുപോയ ബന്ധത്തെ നമ്മൾ പുനഃസ്ഥാപിക്കണം. ഇതാണ് അതതോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറയുന്നത്. അപ്പൊ ആ ബ്രഹ്മ ജിജ്ഞാസ നമ്മൾക്ക് ഉണ്ടാകുമ്പോഴാണ് ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത് ആ ഒരു ജിജ്ഞാസ കൊണ്ടാണ്. എന്താണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്, ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ പോകണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് എന്താണ്, അപ്പൊ സുഖ ദുഃഖങ്ങളൊക്കെ എന്താണ് ഒരുപോലെ നേരിടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയാണെങ്കിൽ എന്താണ്, ഭഗവാന്റെ എല്ലാം ഭഗവാൻ നോക്കിക്കോളും, ഭഗവാനെ ഞാൻ ആശ്രയിക്കുന്നു, പൂർണ്ണമായും ഭഗവാനിലെ സമർപ്പണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഈ ഇതൊക്കെ നേരിടാനായിട്ട് സാധിക്കും. അവർക്ക് സുഖത്തിനും ദുഃഖത്തിനെയും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യാവനാർത്ഥ ഉദപാനേ സർവദസ്സം പ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതക. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയ ഒരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായത് എന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ ഒരു കൊച്ചു കുളത്തിന്, ഒരു ചെറിയ കുളം എന്ന് വെച്ചോളൂ, ആ കുളത്തില് വന്നു കഴിഞ്ഞിട്ട് അത് എന്തൊക്കെ സാധിക്കും? അതെന്ന് പറയുന്നത് എന്താണ്, ഒരു വലിയ എന്താണ് കടലുകൊണ്ടും നമുക്ക് സാധിക്കും അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ വേദങ്ങൾ മുഴുവൻ അരച്ച് കലക്കി കുടിക്കേണ്ട ആവശ്യം, ഒരുപാട് വേദങ്ങളുണ്ട്. പക്ഷെ അതിന്റെ സാരമാണ് എന്തെന്ന് പറയുന്നത്? ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഈ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാലേ ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഓവറായിട്ട് എല്ലാ വേദങ്ങളൊന്നും നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ എന്താണ് നമ്മൾ ആകെ കൂടി അറിയേണ്ടത്? ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. ആ ഭഗവാന്റെ നാമത്തിലേക്ക് എങ്ങനെ പോകണം, അതിനു വേണ്ടി എന്ത് ചെയ്യണം, ഇത് അറിഞ്ഞാൽ മതിയല്ലോ. നമ്മൾക്ക് കൂടുതൽ വലിയ കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾക്ക് ഹരേ കൃഷ്ണ മന്ത്രം ഭഗവത് നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ ഇതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഒരു 10 മിനിറ്റ് കൂടി നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കുമോ, അതോ നമ്മൾക്ക് ഇവിടെ അവസാനിപ്പിക്കണോ? എന്താണ് നിങ്ങളുടേത്? ഹരേ കൃഷ്ണ. ഇരിക്കാം നമുക്ക്. അപ്പൊ ഇന്ന് ചാപ്റ്റർ അവസാനിപ്പിക്കാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ ഈ ഭഗവൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ്. അപ്പൊ എന്താണ്, അപ്പൊ ശരിക്കും അത് ആ ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കിയ ആളെന്താ, നാമം ചെല്ലണം, ഭഗവാന്റെ അടുത്തേക്ക് പോകണം, അങ്ങനെയൊക്കെയല്ലേ വിചാരിക്കുള്ളൂ. ഈ ഭൗതിക ഈ ശരീരം എന്തായാലും നശിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ശരീരമാണ് കിട്ടാൻ പോകാൻ അറിയില്ല എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താ വിചാരിക്കുക, കുറച്ചും കൂടി നല്ലൊരു സ്ഥലത്തേക്ക് പോകണം, ഭഗവാന്റെ അടുത്തേക്ക് പോകണം എന്നല്ലേ വിചാരിക്കുക. അപ്പൊ വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം എന്ന് പറയുന്നത്, ഏത് വേദങ്ങളുടെയും അന്തിമ ലക്ഷ്യം, അവസാനത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനിൽ എത്തുക എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ തുടക്കത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടാവുക? നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്യാം. അത് എന്താണെന്ന് വെച്ചാൽ, ഈ കൊച്ചു കുട്ടികളെ നമ്മൾ ചോക്ലേറ്റ് കൊടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കില്ലേ, അതുമാതിരിയാണ്. എന്ന് കഴിഞ്ഞാൽ ഈ ചോക്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീ ഇന്ന കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ ചോക്ലേറ്റ് തരാം എന്നൊക്കെ പറഞ്ഞിട്ട്, അതിന്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ചോക്ലേറ്റിന്റെ ആവശ്യമില്ലാണ്ട് ആ കുട്ടികൾ ചെയ്ത് തുടങ്ങിക്കോളും അല്ലെ. അതുപോലെ അതിൽ ഇൻട്രസ്റ്റ് വന്നാൽ, ഇതുപോലെ തന്നെയാണ് ഭക്തിയുത സേവനങ്ങളൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾക്ക് ഭയങ്കര കഷ്ടമായിരിക്കും. നമ്മൾക്കത് ആരോ നിർബന്ധിച്ച് ചെയ്യുന്ന മാതിരിയാണ് ഉണ്ടാവുക. പക്ഷെ എന്താ പറയുന്നത്, അത് ചെയ്തു തുടങ്ങി അതിൽ ഒരു ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് എത്താനുള്ള വഴി ഭഗവാൻ തന്നെ നമ്മൾക്ക് തരും. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാഞ്ജന മാ കർമ്മ ഫലഹേ ദുർഭുർമാ തേ സങ്കോസ്ത്യ കർമ്മണി. അപ്പൊ എന്താണ്, സ്വന്തം നിയതകർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, നിന്റെ കർമ്മങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ് നിന്റെ ഡ്യൂട്ടി. അപ്പൊ അതായത് നമ്മളും നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. നിങ്ങൾ അമ്മയാണോ, ഒരു അമ്മയുടെ ഡ്യൂട്ടി ചെയ്യുക. അച്ഛനാണോ, അച്ഛന്റെ ഡ്യൂട്ടി ചെയ്യുക. അതല്ല ഒരു ടീച്ചറായിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ ഒരു ടീച്ചറുടെ ഡ്യൂട്ടി ചെയ്യുക. പക്ഷെ അതിൽ നിന്നും റിസൾട്ട്, അപ്പൊ ഞാൻ എനിക്ക് ഇത്രയും
അതിൽ നിന്ന് വരുമാനം വേണം, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളും എന്നെ ബഹുമാനിക്കണം, ആ വിചാരത്തെക്കാൾ കൂടുതൽ എന്താണ് വേണ്ടത്? അവർക്ക് എന്ത് നല്ലത് പറഞ്ഞു കൊടുക്കാം, അവരെ എങ്ങനെ നല്ല വഴിക്ക് കൊണ്ടുവരാം എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ കർമ്മങ്ങൾ ചെയ്യാനാണ്, അതിന്റെ റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അത് ഭഗവാൻ നോക്കിക്കോളും. ഭഗവാന് വേണ്ടിയിട്ടല്ലേ, ഭഗവാന്റെ സൃഷ്ടികളാണ് എല്ലാവരും. ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കർത്തവ്യമാവുമ്പോൾ അതിന്റെ ഗുണമായാലും ദോഷമായാലും അനുഭവിക്കുന്ന ആരാണ്? ഭഗവാനാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അത് നഷ്ടത്തിലാണോ ലാഭത്തിലാണോ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഡ്യൂട്ടി നമ്മൾ മര്യാദയ്ക്ക് ചെയ്യാന്നുള്ളത് മാത്രമേ നോക്കേണ്ട ആവശ്യമുള്ളൂ. അത് അയാളുടെ തലവേദനയാണ് അല്ലെ, അതിന്റെ ഓണറുടെ. അതുപോലെ ഇപ്പൊ നമ്മൾ ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ തലവേദനയാണ് നല്ലത് നടത്തണോ വേണ്ട നടത്തണോ എന്നുള്ളത്. ഒരിക്കലും ഭഗവാൻ നമ്മൾക്ക് ചീത്ത വേണമെന്ന് വിചാരിക്കില്ല. അപ്പൊ എന്തായാലും നമ്മൾക്ക് യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ളത് എന്തായാലും ഭഗവാൻ നമ്മൾക്ക് തരാതിരിക്കില്ല. അവ സ്വകർത്തവ്യം എന്തായാലും അനുഷ്ഠിക്കണം. അപ്പൊ ഇവിടെ വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിൽ നിന്ന് ഒഴിയൽ. അപ്പൊ ആദ്യത്തെ വിധിക്കപ്പെട്ട കർമ്മം നമ്മൾ ചെയ്യണമെന്നാണ് നമ്മൾ പറഞ്ഞത്. അതെന്ത് ചെയ്യണം? സ്വേച്ഛാനുസൃതം, നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക അതിന്റെ റിസൾട്ടിന് വേണ്ടിയിട്ട്. അത് തെറ്റാണ്. പിന്നെ കർമ്മത്തിൽ നിന്ന് ഒഴിയുന്നതും തെറ്റാണ്. കാരണം എന്താണ്? കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞാലും അത് പാപമാണെന്ന് പറഞ്ഞല്ലോ ഇപ്പം. അപ്പൊ തന്റെ കർത്തവ്യമായി കരുതി, അപ്പൊ നമ്മളുടെ ഡ്യൂട്ടി ആയിട്ട് കരുതിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണ ഫലങ്ങൾ ഉദ്ദേശിക്കരുത്, ഫലങ്ങൾ ആഗ്രഹിക്കരുത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുക എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇതാണ് ഭക്തിയോഗത്തിന്റെ ആദ്യത്തെ ഘട്ടം അല്ലെ. യോഗസ്ഥ ഗുരു കർമാണി സംഘം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യോ സമോ ഭൂത്വ സമത്വം യോഗ ഉച്യതേ. അല്ലയോ അർജുന, ജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ യോഗം എന്ന് പറഞ്ഞത് എന്താ? യോഗം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ. അത് എങ്ങനെ ഉണ്ടാവണം? നമ്മൾക്ക് അതിനോട് ആസക്തി ഇല്ലാണ്ട് ചെയ്യണം. അപ്പൊ എന്ത് യോഗം എന്ന് പറഞ്ഞാലും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ ജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കണം എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളോട് ഇപ്പൊ ജയവും പരാജയവും അതിനെ പറ്റിയിട്ട് നീ ആലോചിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. സദാ അസ്വസ്ഥനായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിന്റെ പരമോന്നതയിൽ ഏകീകരിക്കലാണ് യോഗം. അതാണ് ഇപ്പൊ ഇത് കണ്ടോ. അതായത് അപ്പൊ നമ്മള് ഭഗവാനിലേക്ക് കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ത് ചിന്തയിലാ വരിക? നമ്മൾക്ക് നാമം ചെല്ലണം, ഭഗവാനെ ഒരു പൂവ് വെക്കണം, അങ്ങനത്തെ ചിന്തകളിലാണ് കൂടുതൽ നമ്മൾക്ക് ഇൻട്രസ്റ്റ് വരിക, ഭൗതിക കാര്യങ്ങളെക്കാൾ കൂടുതൽ. അപ്പൊ നമ്മളുടെ മനസ്സിനെ നമ്മൾക്ക് ഏകാഗ്രത വരുത്താനായിട്ട് സാധിക്കും. വേണ്ടാത്ത ചിന്തകൾ നമ്മൾ പോവില്ല. നമ്മൾ എന്താണോ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അതിലാണ് നമ്മുടെ മനസ്സ് വ്യാപരിക്കുക. ഇപ്പൊ നിങ്ങൾ ഹരേകൃഷ്ണ മന്ത്രം റെഗുലറായിട്ട് ചെല്ലാൻ തുടങ്ങുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലൊരു ഹരേകൃഷ്ണ മന്ത്രം ഉണ്ടാവും. വേറെ അയ്യോ നാളെന്താണോ സംഭവിക്കുക എന്നുള്ള ആ ചിന്തയേക്കാൾ കൂടുതൽ ഇത് വരാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് എപ്പോഴും അതിലല്ലേ വ്യാപരിക്കുന്നത്. എന്തിലാണോ നമ്മൾ മനസ്സിനെ വ്യാപരിപ്പിക്കുന്നത് അതിലാണ് നമ്മുടെ ശ്രദ്ധ വരുന്നത്. അപ്പൊ അതിനെയാണ് യോഗം എന്ന് പറയുന്നത്. അത് അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുക. അപ്പൊ ഭഗവാന്റെ സേവകനാവുക, കൃഷ്ണഭക്തന്മാരുടെ അതുപോലെ ഭക്തന്മാരുടെ സേവകനാവുക എന്നുള്ളതാണ് നമ്മുടെ സ്വധർമ്മം. അപ്പോ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കും. ദുരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണാഫല ഹേതവക. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനങ്ങളാൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. ഇതെല്ലാം ഇത് തന്നെയാണ് പറയുന്നത്. എന്താ പറയുന്നത്? ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, മറ്റുള്ള ചിന്തകളെല്ലാം മാറ്റുക. ഇതാണ് ഭക്തിയോഗമാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭക്തിയുത സേവനമാണ് ദീപാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. അപ്പൊ എന്ത് വേണം? സർവശക്തികളും ഉപയോഗിക്കുക. എന്തിനു വേണ്ടിയിട്ട്? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾക്ക്, ഭക്തിയുടെ സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയം വരിക്കാം. അത് ഭഗവാന്റെ അടുത്ത് എത്തലും മാത്രമല്ല, ഭൗതിക ജീവിതത്തിലെ കാര്യങ്ങളും ഭഗവാൻ നോക്കിക്കോളും. നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ ഭൗതിക കാര്യങ്ങൾ പോലും ഈ ഒരു ലെവലിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ നടക്കും. അനുഭവമുള്ളവരോട് ചോദിക്കണം, തീർച്ചയായിട്ടും നടക്കും. ബുദ്ധിയുക്തോ ജഹാദീക ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ യോഗ കർമ്മസു കൗശലം. അപ്പൊ ഭക്തിപരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അപ്പൊ ഈ ജന്മത്തിൽ തന്നെ നമ്മൾ ഈ ഭക്തിയുത സേവനങ്ങൾ വരുമ്പോൾ നമ്മൾക്ക് പാപങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ എന്താണ് നമ്മൾക്ക് ഈ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മള് ഭഗവാനോട് കൂടുതൽ അടുക്കും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ അങ്ങനെ സമർപ്പണം ചെയ്ത് ചെയ്യുക. അപ്പൊ അത് ഈ നാമം ചെല്ലുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കുന്നു. അപ്പൊ ചീത്ത കർമ്മങ്ങൾ നമ്മൾ ചെയ്യില്ല. ചീത്ത കർമ്മങ്ങൾ ചെയ്യാതിരിക്കുമ്പോ എന്താ ഉണ്ടാവുന്നത്? നമ്മുടെ മനസ്സിന് ശുദ്ധി വരുമ്പോ അകർമ്മമായി മാറാണ് നമ്മുടെ ഓരോ പ്രവൃത്തികളും. കർമ്മജം ബുദ്ധി യുക്താഹി ഫലം ത്യക്താ മനീഷ്ണക ജന്മബന്ധാനി വിനിർമുക്ത ബധം ഗച്ഛന്ത്യനാമയം. അപ്പൊ ഇങ്ങനെ എല്ലാവരും
എന്താണ് നമ്മൾ കാണുന്ന ഈ മുനിമാരും ഈശ്വരന്മാരൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. അവരെങ്ങനെയാണ് ദൈവസന്നിധിയിൽ എത്തിച്ചേരുന്നത്? ഇതുമാതിരിയുള്ള കർമ്മങ്ങൾ കൊണ്ടാണ്. എല്ലാ ഇത് അനാസക്തമായിട്ടുള്ളത്, ആഗ്രഹമില്ലാണ്ട്, നമ്മുടെ ഭൗതിക കാര്യങ്ങൾ ആഗ്രഹമില്ലാണ്ടുള്ള കർമ്മങ്ങൾ കൊണ്ട് നമ്മൾക്ക് എന്തായും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവാം. അപ്പൊ കർമ്മം ചെയ്യാണ്ടല്ല ഭഗവാന്റെ അടുത്തെത്തേണ്ടത്, നമ്മള് ചെയ്യേണ്ട കർമ്മങ്ങള് അതിന്റെ ഫലം ആശിക്കാതെ ചെയ്തിട്ടാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യഥാ ദേമോക കലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനായിത്തീരും. അപ്പൊ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾക്ക് ശരിക്കും ഭഗവാനോടുള്ള ആകർഷണം വരുമ്പോൾ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ ഭക്ഷണങ്ങളായാലും ശരി, ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം, അതിനോടൊരു ഇൻട്രസ്റ്റ് സ്വയം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങും. നമ്മൾ അറിയാതെ തന്നെ ആ ചേഞ്ചസ് നമ്മുടെ ഉള്ളിൽ വരുന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ എന്താണ്, ഭഗവാനോട് നമ്മൾ കുറേശ്ശെ അടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇനിയുള്ളത് ഇനി ഒരു കുറച്ച് ശ്ലോകങ്ങളാണ് കേട്ടോ. ഇത് കുറച്ച് സ്പീഡായിട്ട് നമുക്ക് പറഞ്ഞു പോവാം. കാരണം ഇത് ഇനി പറയുന്നത് എന്താണ്, ഇപ്പൊ അർജുനൻ പറയാണ്, എന്താണ് ബുദ്ധിയോഗമാണ് വേണ്ടത്, ചെയ്യേണ്ടതെന്ന് പറഞ്ഞു, ഭക്തിയോഗമാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുല്ലോ. അപ്പൊ അർജുനൻ പറയാണ്, അങ്ങനെ ഒരു ബുദ്ധിയോഗം ചെയ്യുന്ന ഒരാളെ എങ്ങനെയാ ഞാൻ കണ്ടാ തിരിച്ചറിയാന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യങ്ങളാണ്. അതായത് അങ്ങനെയുള്ള ഒരാള്, അതായത് ഭഗവാനെ അടുത്തറിയുന്ന ഒരാളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരാൾ ഞാൻ തിരിച്ചറിയുക എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്, അയാൾ എങ്ങനെയാണ് പെരുമാറുക എന്നുള്ളത്. അപ്പൊ പ്രജഹാദീയതാ കാമാൻ സർവാൻ പാർത്ത മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടസിത പ്രജ്ഞസ്തദോച്യതേ. അപ്പൊ എന്താ, ഇതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഒരുപാട് ഡീപ്പായിട്ട് പോകാൻ പറ്റില്ല, കുറച്ച് സമയം കുറവല്ലേ. അപ്പൊ അത് കാരണം അപ്പൊ ഇത് മനസ്സിലാക്കേണ്ടത് ഇനിയും അടുത്ത അധ്യായങ്ങളിൽ വരും. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് പറയാം കേട്ടോ. അപ്പൊ ഇവിടെ എന്താ പറയുന്നുണ്ടെങ്കിൽ, സ്ഥിതപ്രജ്ഞ എന്ന് പറഞ്ഞാൽ ഭഗവാനെ എല്ലാം സമർപ്പിച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഒരാളെ എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക? അയാളുടെ വേഷഭാവങ്ങൾ കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല എന്ന് പറയാണ്. കാരണം ഒരാള് ഭയങ്കര നന്നായിട്ട് ഡ്രസ് ചെയ്തിട്ടുണ്ട്, ഒരു ഹൈ ക്ലാസ് സൂട്ടൊക്കെ ഇട്ട ഒരാളാണ്. അപ്പൊ അയാളോട് പോയി സംസാരിക്കുമ്പോഴാണ്, അയാൾ വായ തുറക്കുമ്പോഴും അറിയാം അയാൾക്ക് എത്ര വിവരം ഉണ്ടെന്ന്. ചിലപ്പോ വേറൊരാളുടെ കയ്യിൽ നിന്ന് കട്ടുകൊണ്ടുവന്നിട്ടുള്ള ഒരു ഡ്രസ്സ് ആയിരിക്കും അയാൾ ഇട്ടിട്ടുണ്ടാവുക, അയാൾക്ക് ഒരു വിദ്യാഭ്യാസം ഉണ്ടാവില്ല. പക്ഷെ അയാൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് അറിയും അയാൾ എത്രത്തോളം വിദ്യാഭ്യാസം ഉണ്ട്. ഏത് ഫാമിലി, ഒരാളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒരാളോട് ചോദിച്ചാൽ നമുക്ക് അറിയാം അല്ലെ, എങ്ങനെ വളർന്ന ആളാണ്, എങ്ങനത്തെ വാക്കുകളാണ് അയാൾ ഉപയോഗിക്കുന്നത് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതാണ് പറയുന്നത്. അപ്പൊ ഒരാളെ എങ്ങനെയാണ് തിരിച്ചറിയുക നമ്മൾക്ക്? അയാളുടെ ഭാഷ കൊണ്ട്. അപ്പൊ എങ്ങനെയാണ് സ്ഥിതപ്രജ്ഞനെ നമ്മൾ തിരിച്ചറിയുക? അയാൾ സംസാരിക്കുന്നത് എല്ലാം ഭഗവാനെ കുറിച്ചിട്ടായിരിക്കും, ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ടായിരിക്കും. നമ്മൾ എങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാന്നുള്ള ഉപദേശങ്ങളായിരിക്കും നമുക്ക് തരുന്നത്. അങ്ങനെ പഠിപ്പിക്കുന്ന ഒരാളായിരിക്കും. അങ്ങനത്തെ ഒരാളാണ് സ്ഥിതപ്രജ്ഞ എന്ന് പറയുന്നത്. അപ്പോ അയാളുടെ ദേഹത്തിൽ വന്നു കഴിഞ്ഞാൽ അയാൾ ഒരു കാഷായ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവാം, അയാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത മാതിരിയാണെന്ന് തോന്നാം. പക്ഷെ അയാളുടെ വാക്കുകൾ ഇതുമാതിരിയായിരിക്കും. ആ വാക്കുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം എന്തെന്ന്, അയാൾ സ്ഥിതപ്രജ്ഞനാണെന്ന്. കാരണം എന്താണ്, മനക്കൽപ്പിതങ്ങളാകുന്ന നാനാവിധമായ ഐന്ദ്രിയ കാഴ്ചകളെ ത്യജിക്കുന്നതോടൊപ്പം അയാൾക്ക് മനസ്സിൽ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം എന്തെങ്കിലും എനിക്ക് ഇന്നമാതിരി ഭക്ഷണം വേണമെന്നുണ്ടാവില്ല. അവരൊക്കെ ഭിക്ഷയാഴ്ച ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരായിരിക്കും, എന്ത് കൊടുത്താലും കഴിക്കും. അതുമാരത്തെ ആൾക്കാര് എന്താണ്, വെറും ചോറ് കൊടുത്തു കഴിഞ്ഞാലും കഴിക്കും. പണ്ട് ജീവ ഗോസ്വാമിയുടെ ഇത് പറയും, അയാൾ വളരെ വരിഷ്ഠനായിട്ടുള്ള ഒരു വൈഷ്ണവനാണ്. അദ്ദേഹം ഇങ്ങനെ ഭിക്ഷയാഴ്ച പോയി കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ അത്രയും സമയം നിൽക്കുള്ളൂ. അതായത് ഒരു 5 മിനിറ്റ് 10 മിനിറ്റാണ് മാക്സിമം അവിടെ സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് ഭക്ഷണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അയാൾ തിരിച്ചു പോയി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, ഇത്ര ഗംഗാതീരത്ത് പോയി കഴിഞ്ഞിട്ട് അവിടെ ഈ ഇതുണ്ടാവുമല്ലോ, ചാര ഉണ്ടാവുമല്ലോ, ഈ കരിച്ചത്, അത് വന്നു കഴിഞ്ഞിട്ട് വെണ്ണീര് നമ്മൾ പറയില്ലേ, അത് ഗംഗാ വെള്ളത്തില് മിക്സ് ചെയ്തിട്ട് കുടിക്കും. അങ്ങനത്തെ ആൾക്കാരാണ് ഈ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ദുഃഖേഷു അനുദിഗ്നമനാദു സുഖേഷു വിഗതസ്പൃഹ വീതരാഗഭയ ക്രോധ സ്ഥിതതീർമുനിരുച്യതേ. അപ്പൊ അതുപോലെ തന്നെ ഈ മൂന്ന് ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഇത് ഇവിടെ ആധ്യാത്മിക ദുഃഖം, അതിഭൗതിക ദുഃഖം, അതിദൈവിക ദുഃഖങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഈ ദുഃഖങ്ങൾ ഏതിലും അവർക്ക് ഒരു ടെൻഷന് വരില്ല. പ്രളയം വന്നു, ഓക്കെ, ഞാൻ മരിക്കുകയാണോ, ഓക്കെ, എന്തായാലും അവർക്ക് അതിലെല്ലാം ഒരു വിഷമം ഉണ്ടാവില്ല. അവർ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ആൾക്കാരാണ്. സർവത്രാന വിസ്നേഹം പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുപോലെ തന്നെ ഇത് എല്ലാം ശരീരത്തിനാണ്. ഞാൻ ആത്മാവാണ്, ഈ ശരീരത്തിന് എന്ത് വന്നാലും ആയിക്കോട്ടെ, എനിക്കതില് ഇപ്പൊ ചില ആൾക്കാര് നമ്മൾ കണ്ടിട്ടുണ്ടോ, ഈ തീയുമൊക്കെ നടക്കുന്ന ആൾക്കാരെ കാണാം പ്രാക്ടീസ് കൊണ്ട്. അത് എങ്ങനെയാണ് അവർക്ക് സാധിക്കുന്നത്? അത് ശരീരത്തിനെയാണ് ബാധിക്കുന്നത്, അവരെ മനസ്സിനെ ബാധിക്കുന്നില്ല. മനസ്സ് അത്രയും ദൃഢതയുണ്ട് അവർക്ക്.
അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ സമ്പൂർണ്ണ ജ്ഞാനത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു തീയിൽ ചവിട്ടിയാലോ വെള്ളത്തിൽ ഐസ് വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാലോ ഒന്നും അവർക്ക് ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അവർക്കൊരു ഏതിനോട് പുച്ഛമില്ല, ഏതിനോട് വെറുപ്പില്ല. അതുപോലെ ഏത് നന്മ തിന്മകള് നന്മയായാലും ഒക്കെ ഇപ്പൊ അത്രയും വൃത്തികെട്ട ഒരാളാണെന്നെങ്കിലും അവരെ സംബന്ധിച്ച് ഒരു വേശ്യാവൃത്തി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും പൂജ ചെയ്യുന്ന ആൾക്കാർ നമ്മളെ വ്യത്യാസം തോന്നില്ല. കാരണം അവർ ആത്മാവായിട്ടാണ് എല്ലാവരെയും കാണുന്നത്. അവര് സമാധി എന്നുള്ള ലെവലിലെത്തിയ ആൾക്കാരാണ് എന്നാണ് പറയുന്നത്. യഥാ സംഹരതേ ചായം കൂർമോഗ്നാനീവ സർവശക ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ അപ്പൊ അവരെന്തിനു വേണ്ടിയിട്ടാണ് ഭക്തിയുത സേവനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവരുടെ ജീവിതം സമർപ്പിക്കുന്നത്. അപ്പൊ ഒരു ആമയമാരിയാണ്. ഒരു ആമ എന്താ ചെയ്യുക, ഒരു എന്തെങ്കിലും ഡേഞ്ചർ ഉണ്ട് എന്ന് വരുമ്പോ എന്താണ് എല്ലാ ഇന്ദ്രിയങ്ങളും ഉള്ളിൽ അടക്കും. അതിന്റെ മേലെ അടിച്ചു തയ്യാലും കൂടി ആ ഇതൊന്നും പുറത്തേക്ക് വരില്ല. അതുപോലെ ആയിരിക്കണം നമ്മളും. ഒരു സ്ഥിതപ്രജ്ഞ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എല്ലാ ഇന്ദ്രിയങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ്, ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്, ഭഗവാന് സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണ്. അതുപോലെയുള്ള ഒരാളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് എന്തിന് സാധിക്കും, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. നമ്മൾക്ക് ഇല്ലാത്ത കഴിവാണ് അത്. നമ്മൾ എന്താണ്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലെ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ അത്രയും ലളിതമായിട്ടുള്ള ഒരു ജീവിതമാണ്, സുഖാനുഭവങ്ങൾ. അവര് നിലത്തോണ്ട് കിടക്കുന്നുണ്ടാവും, അവര് പായ പോലും അവർക്ക് വേണ്ടി വരില്ല. അപ്പൊ എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പൊ സ്വന്തം തൃപ്തിക്കായിട്ട് ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം ഭഗവത് തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. വിഷയാവിനി വർത്തത്തെ നിരാഹാരസ്യ ദേഹിനത രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. അപ്പൊ വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം. അപ്പൊ എന്താ പറയുന്നത്, നമ്മളെ വിഷയങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ ആത്മാവിനെ വിടർത്തിയിട്ട് വിഷയങ്ങളെ നിയന്ത്രിച്ച് എന്ത് ചെയ്യണം, ഭക്തിയുടെ സേവനങ്ങളിൽ സമർപ്പിക്കണം. അങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ അറിയാണ്ട് തന്നെ അതിനോടൊരു ഇഷ്ടം നമ്മൾക്ക് വരും എന്നാണ് പറയുന്നത്. ആ രുചി നമ്മൾക്ക് ലഭിക്കാൻ തുടങ്ങും. നമ്മളിപ്പോ തുടങ്ങണേ ഉള്ളൂ, നമ്മൾക്ക് അറിയില്ല. തുടങ്ങുക, പരിശീലിക്കുക, തീർച്ചയായിട്ടും ആ ഒരു ലെവലിലേക്ക് നമ്മളും എത്തും. അപ്പൊ ആ അവസ്ഥയിലെത്തുമ്പോൾ എല്ലായിടത്തും നമ്മൾ ഭഗവാനെ കാണുന്ന മാതിരി ഉണ്ടാവും. ഭഗവാന്റെ രൂപം ആ ഓടക്കുഴലിൽ ഒതുങ്ങുന്ന ഉണ്ണിക്കണ്ണന്റെ രൂപമായിട്ടോ രാധാകൃഷ്ണനായിട്ടോ ഒക്കെ നമ്മൾക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. ആ ഭഗവാനെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് ആസ്വദിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് വേറെ വല്ല കാര്യങ്ങൾക്കും താല്പര്യം ഉണ്ടാവുമോ? അതിന് താഴെയുള്ള കാര്യങ്ങളിലൂടെ ഇല്ലല്ലോ. ഇത്രയും ഭംഗിയുള്ള, ഏറ്റവും ഭംഗിയുള്ള സുഗന്ധമുള്ള ഒരു പുഷ്പം നമ്മളുടെ കയ്യിൽ കിട്ടുമ്പോ, ഇപ്പൊ ഒരു മുല്ലപ്പൂവും കനകാമ്പരപ്പൂവും വന്നു കഴിഞ്ഞാൽ മുല്ലപ്പൂവിനോടാണ് നമുക്ക് ആകർഷണം വരെ. എന്തുകൊണ്ടാണ്, അതിന് അതീവ മണാണ് അല്ലെ. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ആ ഇത് രുചികൾ നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നിനോട് നമ്മൾക്ക് ആകർഷണം ഉണ്ടാവില്ല. കാരണം അതിന്റെ രുചികൾ അതീവ മഹത്വമാണ് അല്ലെ. ദോഹ്യപി കൗന്ദേയ പുരുഷസ്യ വിഭജിതക ഇന്ദ്രിയാണി പ്രമാദീനി കരന്തി പ്രസവം മനക. അപ്പൊ ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തതും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ അടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം അത് ഭഗവാന്റെ തന്നെയാണ് സൃഷ്ടി. അപ്പൊ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കാത്ത ഒരാൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്ത് വേണം, അതായത് കൃഷ്ണാവബോധത്തിന് മുമ്പില് കൃഷ്ണാബോധം ലഭിച്ച ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഭൗതിക ഇതൊക്കെ ഒന്നുമല്ല എന്ന് തോന്നും. അതൊന്നും അവർക്ക് ഇഷ്ടം തോന്നില്ല. നമുക്കൊരു വെറുപ്പ് വരും അതിനോടൊക്കെ, ഇതൊന്നും വേണ്ട എന്ന് തോന്നും. അപ്പൊ അംബരീഷ മഹാരാജാവിനെയാണ് കാണിക്കുന്നത്. ഇപ്പൊ ദുർവാസ മഹർഷിയെ നമ്മൾ പറഞ്ഞ കഥകളാണ് അല്ലെ. അംബരീഷ മഹാരാജാവിന് വേണ്ടിയിട്ട് ഇപ്പൊ ദുർവാസാവിന് എന്ത് വേണ്ടി വന്നു, ഒരു കൊല്ലം ആ തുരത്തിക്കൊണ്ട് നടന്നു അല്ലെ ഇതിനെ, സുദർശന ചക്രം. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾക്കും ആ ഭഗവാനോടുള്ള രുചി വന്നാല് ഭക്തി സേവനങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഇതൊക്കെയാണ് സ്ഥിതപ്രജ്ഞൻ, അങ്ങനെയാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. എപ്പോഴും ഭഗവാന്റെയിലായിരിക്കും ശ്രദ്ധ. അപ്പൊ യോഗത്തിന്റെ പരമകാംക്ഷ ഇത് പറഞ്ഞു തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. കൃഷ്ണാബോധം എന്ന് പറയുന്നത് നമ്മളുടെ ഭഗവാനോടുള്ള ഇതിന്റെ ഏറ്റവും മേലെയുള്ളതാണ്. അപ്പൊ കൃഷ്ണാബോധം ഇല്ലാത്ത ഒരാളായിരുന്നു ദുർവാസാവ്. പക്ഷെ അംബരീഷോ പൂർണ്ണമായും കൃഷ്ണാബോധത്തിലായിരുന്നു. അപ്പോ കൃഷ്ണാബോധം ഉള്ള ആൾക്കാർക്കാണ് എന്തായാലും അന്തിമമായ ജയം ഉണ്ടാവുക. അപ്പൊ എന്താ വേണ്ടത്, ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നമ്മള് എല്ലാ കാര്യങ്ങളും സമർപ്പിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആര്, അംബരീഷ് മഹാരാജാവിനെ പോലെ. ധ്യായതോ വിഷയാം പുംസാക സംഘസ്തേഷുപജായതേ സംഘാത് സഞ്ജായതേ കാമക കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹക സമ്മോഹാത് സ്മൃതി വിഭ്രമക സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ ധ്യായതോ വിഷയാൻ പുംസാക. അപ്പൊ എന്താണ്, നമ്മളുടെ ഒരെണ്ണത്തിൽ നമ്മൾക്ക് ആഗ്രഹം വന്നു കഴിഞ്ഞാല് അതിൽ നിന്ന് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ
അത് തന്നെയായിരിക്കും ആകർഷണം. അപ്പം പല തരത്തിലാണ് ഇതുണ്ടാവുക. അപ്പൊ ആ സമൂഹം വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവുക, നമ്മുടെ ബുദ്ധി നല്ലതും ചീത്തയും നമ്മൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. നല്ലതും ചീത്തയും നമ്മൾ തിരിച്ചറിയാണ്ടാവുമ്പോൾ എന്താണ്ടാവുക, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും, ബുദ്ധിയില്ലാണ്ട് പ്രവർത്തിക്കും. അത് നാശമാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്താണ്ടാവുക, ഭൗതികതയുടെ കയത്തിലേക്ക് നമ്മൾ വീഴും. അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇന്ദ്രിയങ്ങളുടെ ലെവലിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഓരോ ആഗ്രഹങ്ങളിലും മുഴുകിയിട്ട് ആ ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കാതെ വരുമ്പോൾ ആ ദേഷ്യം വന്ന് നമ്മുടെ നാശത്തിലേക്ക് കുതിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പം എന്ത് ചെയ്യണം, അതിന് പകരം നമ്മൾ അത് ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെന്നുണ്ടെങ്കിൽ, കുറേശ്ശെയായിട്ട് ഈ ഭൗതിക ആഗ്രഹങ്ങൾ കുറഞ്ഞു വന്നു കഴിഞ്ഞിട്ട് നമ്മൾ യഥാർത്ഥത്തിൽ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കും. അതുപോലെ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അങ്ങനത്തെ ഒരാൾക്കാണ് ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കാരുണ്യം ലഭിക്കുക എന്നുള്ളതാണ്. അതായത് ഇതിൽ നിന്ന് വിമുക്തനായിട്ട് ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ്. ഭഗവാൻ പ്രസാദിച്ചു കഴിഞ്ഞാല് ഭഗവാനെ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മളെ ഭഗവാനെ കാണുക എന്നുള്ളതിനേക്കാളും ഭഗവാൻ നമ്മളെ കാണണം. അതാണ് ഇവിടെ പറയുന്നത്, സംതൃപ്തമായ അവബോധത്തിൽ. അപ്പൊ എന്താണ്, സ്ഥിരമായിട്ട്. അപ്പൊ അങ്ങനെ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മളെ ഭഗവത് ചിന്തയായിരിക്കും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുക. ബാക്കി ഒന്നും നമ്മളെ ബാധിക്കില്ല. നമ്മൾ ഒരാളെ നമ്മൾ ചീത്ത പറഞ്ഞാലോ കുറ്റം പറഞ്ഞാലോ ഒന്നും അത് നമ്മളെ ബാധിക്കാത്ത ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും. പിന്നെ നാസ്തി ബുദ്ധി അയുക്തസ്യ ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തി അശാന്തസ്യ കുതസുഖം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ ഇതല്ലാത്ത ഒരാൾക്കോ ആ സ്ഥിരബുദ്ധി ഉണ്ടാവില്ല. അപ്പം സമാധാനം ഇത് സ്ഥിരബുദ്ധിയുള്ള ആൾക്കാരെ പറ്റിയിട്ടാണ് ഇത്രയും നേരം പറഞ്ഞല്ലേ. അങ്ങനെ അല്ലാത്ത ആൾക്കാർക്കൊന്നും സ്ഥിരബുദ്ധി ഉണ്ടാവില്ല, അവരെപ്പോഴും ദുഃഖങ്ങളിലായിരിക്കും, കൃഷ്ണാബോധമില്ലാത്ത ആൾക്കാർക്ക്. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്, എല്ലാ ജന്മത്തിലും നമ്മുടെ സുഹൃത്തായിട്ടുള്ളത് ഭഗവാനാണ്. ആ ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാല് ജീവിതം വന്നു കഴിഞ്ഞാല് ഈ ജന്മം നമ്മുടെ സഫലമാക്കാനായിട്ട് സാധിക്കും. വെള്ളത്തിലെ തോണി, അപ്പൊ അതുപോലെ തന്നെ വെള്ളത്തിലെ തോണി ആണെന്നുണ്ടെങ്കിൽ അവർ കൊടുങ്കാറ്റ് അതിനെ ഇതാവും അല്ലെ, അതിൽ വരുന്ന ആടും അല്ലെ. പക്ഷെ അതുപോലെ തന്നെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ കൺട്രോളിലാവുമ്പോൾ നമ്മളുടെ മനസ്സ് നമ്മളെ എവിടേക്കൊക്കെയോ കൊണ്ടുപോകും. നമ്മൾ അന്ന് ആ 5 കുതിരകളുടെ രഥം പറഞ്ഞു അല്ലെ, ആ കുതിരകളുടെ ഇഷ്ടത്തിന് പോയി കഴിഞ്ഞാൽ ആ രഥം തകരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. അപ്പൊ എന്ത് വേണം, ഇന്ദ്രിയ ഇതില്ലാണ്ട് നമ്മൾ ഭഗവാനിൽ സമർപ്പിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇന്ദ്രിയങ്ങളെ അതിന്റെ ഈ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് നമ്മൾക്ക് പിന്തിരിപ്പിക്കാൻ നമ്മൾക്ക് സാധിക്കണം. ഓവർ ആഗ്രഹങ്ങളിൽ നിന്ന്. ആഗ്രഹങ്ങൾ വേണ്ടാന്നല്ല പറയുന്നത്, അതായത് അമിതമായ ആഗ്രഹങ്ങൾ ഉണ്ടാവരുത്. എപ്പോഴും ഭഗവാനെ എത്രത്തോളം നമ്മൾക്ക് തന്നിട്ടുണ്ടോ അത് നമ്മൾ ആസ്വദിക്കാം. അതിന് മേലെ നമ്മൾ ആഗ്രഹിക്കരുത്. എന്താണ് നമ്മൾക്ക് വേണ്ടതെന്നുള്ളത് ഭഗവാൻ തരും. അപ്പൊ ഭഗവാനെ സമർപ്പിക്കുക. അപ്പൊ എല്ലാം നമ്മളുടെ ജീവിതത്തെ പറ്റി എല്ലാം അറിയുന്ന ഭഗവാനെ എല്ലാം സമർപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യാനിശ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശാ പശ്യതോ മുനേഹേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, സാധാരണ മുനികള് എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ ആൾക്കാരായിരിക്കും. ഇപ്പൊ ഈ ഭഗവാനെ സമർപ്പിച്ച ആൾക്കാർക്ക് എന്താണെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ ഇരുന്നാലും ദുഃഖമൊന്നും ഉണ്ടാവില്ല. മറ്റത് നമ്മൾ എപ്പോഴും ഒരു കൂട്ടുകെട്ടിനെ ആലോചിക്കും അല്ലെ, എല്ലാവരും കൂടെ വേണം എന്നുള്ളത് ആലോചിക്കും. പക്ഷെ ഇവർക്ക് ഒരു കൂട്ടുകെട്ട് ആവശ്യം വരില്ല എന്നുള്ളതാണ് പറയുന്നത്. അവർക്ക് സ്വയം സംതൃപ്തനാവാൻ സാധിക്കും. കാരണം നമ്മളെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാനും നമ്മളുമായിട്ടാണ് ബന്ധം. എന്ന് വെച്ചിട്ട് നമ്മുടെ ഭാര്യ വേണ്ട, കുട്ടികൾ വേണ്ട എന്നല്ല പറയുന്നത്. എല്ലാവരും വേണം. പക്ഷെ അതോടൊപ്പം ഭഗവാന്റെ ആ ഒരു ഭഗവാൻ നമുക്ക് തന്നതാണ് ആ ബന്ധങ്ങൾ എന്നുള്ള ലെവലില് അവരെ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ ഇതാണ് പറയുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്, അന്തർദൃഷ്ടിയായ ഋഷി. അപ്പൊ അങ്ങനെ വരുന്ന ഒരു ദൃഷ്ടി എല്ലാം ഭഗവാന് സമർപ്പിക്കുമ്പോൾ അവരെന്തായാലും ഉയർന്ന നിലയിലാണ് ഉണ്ടാവുക. അപ്പൊ എന്തായാലും അയാൾക്ക് എപ്പോഴും സന്തോഷമാണ് ഉണ്ടാവുക. അപ്പൊ നമ്മളിപ്പോ ഈ നാമം ചെല്ലാൻ തുടങ്ങിയിട്ട് സന്തോഷം നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഈ ഭഗവാനുമായിട്ട് നമ്മൾ കൂടുതൽ അടുക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ എന്താണ്, ഒരു സമുദ്രത്തിലെ നിറയെ നദികൾ വന്ന് ചേർന്നാലും ആ സമുദ്രത്തിന്റെ ജലത്തിലോ ഒരു വ്യത്യാസം നമുക്ക് തോന്നില്ല അല്ലെ. അതുപോലെ ആയിരിക്കണം നമ്മുടെ മനസ്സ്. ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും എല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിയുമ്പോൾ എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ആ ഒരു ചിന്ത നമ്മളുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ നമ്മളും അതുപോലെ തന്നെ അപ്പൊ എന്ത് വന്നാലും ആയിക്കോട്ടെ, നമ്മൾ ബോൾഡ് ആവും, നമ്മൾക്ക് ധൈര്യം വരും, നമ്മൾ കരഞ്ഞോണ്ടിരിക്കില്ല. അപ്പൊ ഇന്നലെ കണ്ടു, ഏതാണ് ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത്. എന്താ കാരണം, മാർക്ക് അനുസരിച്ച് കുട്ടികളെയൊക്കെ തരംതിരിച്ചിരുത്തിയിട്ട് ഇത്ര ക്ലാസ്സിൽ ആ കുട്ടിക്ക് കുറവ് മാർക്കായിരുന്നു. അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ മറ്റേ ഗ്രൂപ്പിലായി പോയി. അത് സഹിക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്തെന്ന് ആലോചിച്ച് നോക്കൂ നമ്മളുടെ അവസ്ഥ. ഇത്രയും ചെറിയ കാര്യങ്ങളില് നമ്മൾക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ മുഴുകി കഴിയുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ആ ഭഗവാന്റെ ശക്തി നമ്മൾ മനസ്സിലാക്കണം.
നമ്മുടെ ഈ ജന്മമല്ല ആവശ്യം. നമ്മുടെ ചെറിയ കുട്ടികളെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ചെറിയ മക്കളുണ്ടെങ്കിൽ, ചെറിയ പേരക്കുട്ടികളുണ്ടെങ്കിൽ ഭഗവത്ഗീത ശ്ലോകങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക. ഇതൊന്നുമല്ല, ഇതിനേക്കാളും നല്ലൊരു ലൈഫ് നമ്മളുടെ മുമ്പിലുണ്ട്. ഒരു പരീക്ഷയുടെ ജയമോ തോൽവിയോ അല്ല ജീവിതത്തെ നിർണ്ണയിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. അപ്പൊ ഇതാണ് കൃഷ്ണാബോധമുള്ള ഒരാള് ഒന്നിലും ദുഃഖിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി അവസാനത്തെ ശ്ലോകമാണ് കേട്ടോ. ഇവിടെ എല്ലാം ഇത് തന്നെയാണ് പറയുന്നത്. ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഖ്യതി കാലോപി ബ്രഹ്മനിർവാണം മൃച്ഛതി. അപ്പൊ ഇങ്ങനെ എല്ലാ നമ്മുടെ പരിഭ്രാന്തികളെ കൊഴിഞ്ഞ് എന്ത് വന്നാലും, എനിക്കിപ്പോ ഞാൻ പരീക്ഷയിൽ തോറ്റിട്ടുണ്ടെങ്കിൽ അതും നമ്മൾക്ക് വെച്ചിട്ടുള്ളതാണ്. ഇനി അടുത്തതിൽ നിന്ന് എനിക്ക് ദയം ഉണ്ടാവും എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ആ വിശ്വാസം എപ്പോഴാണ് വരിക? ഒരാൾ നമ്മുടെ സപ്പോർട്ടിന് ഉണ്ടാവുമ്പോൾ. ആ സപ്പോർട്ട് നമ്മൾക്കുള്ളത് ആരാണ്? ഭഗവാൻ. കാരണം ഭഗവാൻ നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് നമ്മൾക്ക് കുറെ പസിൽസ് തന്നിക്കാണ്. അതെല്ലാം സോൾവ് ചെയ്യാൻ വെക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഇത് നമുക്കൊരു ചലഞ്ച് തന്നിക്കാണ്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നാൽ നീ എങ്ങനെയാണ് ആക്ട് ചെയ്യുക? പറയാ ഞാൻ അതിനെ കുറിച്ച് ബോധർ ചെയ്യണില്ല. ഇനിയിപ്പോ അടുത്തൊരു പരീക്ഷ ഉണ്ടല്ലോ, ഞാൻ ഇതിനേക്കാളും നന്നായിട്ട് പഠിച്ച് ഞാൻ ആ പരീക്ഷ എഴുതും. ഇതല്ല എനിക്ക് ഈ പഠിപ്പ് വരില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട വേറെ ചില കാര്യങ്ങളുണ്ടാവും. ഇപ്പൊ എത്രയോ ഓപ്ഷൻസ് ഉണ്ട് അല്ലെ? ഒരു ബേക്കറിന്ന് ഞാനൊരു കേക്ക് നന്നായിട്ട് ഉണ്ടാക്കും, ഞാൻ അത് ട്രൈ ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് ചിത്രം രചന നന്നായിട്ട് ചെയ്യാൻ പറ്റും, ഞാൻ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ മാറ്റാം, നമ്മളെ ജീവിതത്തെ മാറ്റാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമ്മൾക്ക്. അത് മനസ്സിലാക്കണം. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാൻ എത്ര വൈവിധ്യമായിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. എത്രയോ കാര്യങ്ങൾ നമുക്ക് വ്യാപരിക്കാം. ഇത് എപ്പോഴാണ് നമ്മൾക്കത് മനസ്സിലാവുക? ഭഗവാനിൽ പൂർണ്ണമായിട്ടും സമർപ്പിക്കുമ്പോൾ. അപ്പൊ അങ്ങനെ എത്തുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഭഗവത് ധാമത്തിൽ എത്തും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്ത് വേണം? ഇത് ഭഗവത്ഗീതയുടെ സംഗ്രഹമാണ്. അപ്പൊ ഇത് ഒരുപാട് വലിയ ചാപ്റ്ററാണ്. ഇനി നാളെ തൊട്ട് തീർച്ചയായിട്ടും 1 മണിക്കൂറിൽ നമ്മുടെ ക്ലാസ് കഴിയൂട്ടോ. ഒരുപാട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, ഇത്ര നേരം ക്ഷമിച്ച് ഈ ക്ലാസ് കേട്ടതിന്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, പല യോഗങ്ങളുണ്ട്. ഇതെല്ലാത്തിന്റെയും ജ്ഞാനയോഗം പറഞ്ഞു അല്ലെ, അതുപോലെ തന്നെ ഭക്തിയോഗം പറഞ്ഞു. ഭക്തിയോഗത്തിൽ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ്. പക്ഷെ ഭഗവാൻ നമ്മളോട് എന്താണ് പറയുന്നത്? എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിക്കൂ, എന്നിട്ട് ചെയ്യൂ. കർമ്മം ചെയ്യാതിരിക്കുന്നതല്ല നമ്മളുടെ സൊല്യൂഷൻ. എല്ലാ ജീവിതത്തിൽ വരുന്ന ഓരോ ചലഞ്ചസും ധൈര്യപൂർവ്വം നേരിടൂ, ഭഗവാനിൽ സമർപ്പിച്ച്. തീർച്ചയായിട്ടും വിജയം ഉണ്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ. ക്ഷമ വേണം. നമ്മൾക്ക് തുടങ്ങിയ ഉടനെ നമ്മൾക്ക് എല്ലാം നടക്കും നമ്മൾ വിചാരിക്കരുത്. അതുകൊണ്ട് അപ്പൊ അതിന് ആദ്യം എന്ത് ചെയ്യണം? ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവാനായിട്ട് എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അധ്യായം കേട്ടോ. സാധിക്കുന്ന ആൾക്കാര് ഭഗവത്ഗീത കുറേശ്ശെ വായിക്കാൻ തുടങ്ങുക. അതായത് നമ്മൾ അടുത്ത ലെവലിൽ